Praise the Lord. ദൈവത്തിനു സ്തോത്രം. Let's read from Psalm 50 in verse 5. അൻപതാം സങ്കീർത്തനം അഞ്ചാം വാക്യം വായിക്കാം. യാഗം കഴിച്ച് എന്നോട് നിയമം ചെയ്തവരായ എന്റെ വിശുദ്ധന്മാരെ എന്റെ അടുക്കൽ കൂട്ടുവിൻ. ഗാദർ മൈ സെയിന്റ്സ് ടുഗദർ അണ്ടർ മീ ദോസ് ദാറ്റ് ഹാവ് മെയ്ഡ് എ കവനന്റ് വിത്ത് മീ ബൈ സാക്രിഫൈസ്. That verse means many things. ഈ ഒരു വചനം പല കാര്യങ്ങളെ അർത്ഥമാക്കുന്നു. But we'll start with that word covenant. എന്നാൽ നിയമം എന്നുള്ള വാക്ക് മാത്രം നാം ചിന്തിച്ചു തുടങ്ങാം. Very roughly and very simply, that word covenant is an agreement between two parties. നിയമം എന്നാൽ വളരെ നേരിട്ട് രണ്ടു പേർ തമ്മിലുള്ള ഉടമ്പടിയെ കുറിക്കുന്ന ഒരു വാക്കാകുന്നു. It is an agreement that creates a bond between the two parties. രണ്ട് ആൾക്കാർ അല്ലെങ്കിൽ രണ്ട് കൂട്ടക്കാർ തമ്മിൽ അവരെ ബന്ധിപ്പിക്കുന്ന ഒരു ഉടമ്പടിയാകുന്നു ഈ നിയമം എന്ന വാക്ക്. Even today such agreements or covenants are being made between human beings, between societies, between nations. ഇന്നും പല ദേശങ്ങളിലും പല സമൂഹങ്ങളും പല വ്യക്തിപരമായ വ്യക്തികളും അവർ ഇങ്ങനെയുള്ള ഉടമ്പടികൾ ചെയ്ത് അവർ പല കാര്യങ്ങളിൽ ഒന്നിച്ചു ചേരാറുണ്ട്. The prime minister of our country has been going to many nations making agreements for the improvement of our country. Nammude pradhanamantri pala rajyangalil kadannu chennu nammude rajyathinte abhivruthikkayi aneka karyangal udambadi cheyyarundu. In the Bible also, from the beginning of history, we see many covenants have been made between human beings. Thiruvezhuthilum charithrathinte aarambathil thanne അനേക ജനങ്ങൾ തമ്മിൽ പലവിധമായ ഉടമ്പടികളെ ചെയ്തതായി നാം കാണുന്നു. If you go to the first book of the Bible, the book of Genesis, and read from verse chapter 21. തിരുവെഴുത്തിന്റെ ഒന്നാം പുസ്തകമായ ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായത്തിലേക്ക് നാം നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുവന്നാൽ, we see a covenant being made between a king of a place called Gerar, a king called Abimelech, and Abraham. അവിടെ ഗെരാർ ദേശത്തിലെ രാജാവായ അബീമേലെക്കും അബ്രഹാമും തമ്മിൽ ഒരു ഉടമ്പടി ചെയ്തതായി നാം അവിടെ കാണുന്നു. Read verse 27 please. 21-ാം അധ്യായം 27-ാം വാക്യം വായിക്കാം. പിന്നെ അബ്രഹാം അബീമേലെക്കിനെ ആടുമാടുകളെ കൊടുത്തു, അവർ ഇരുവരും തമ്മിൽ ഉടമ്പടി ചെയ്തു. And Abraham took sheep and oxen and gave them unto Abimelech, and both of them made a covenant. There are many kinds of covenants that have been made between human beings in the Bible. We're just going to pick out 2-3 examples so that we can study this word properly. മനുഷ്യർ തമ്മിൽ പല വിധങ്ങളിൽ ഉടമ്പടികൾ ചെയ്യാറുണ്ട്. എങ്കിലും രണ്ടു മൂന്ന് കാര്യങ്ങൾ മാത്രം എടുത്തുകൊണ്ട് ഈ ഒരു വാക്കിനെ പറ്റി നാം അല്പം ചിന്തിപ്പാൻ പോകുന്നു. Another example of a covenant between two human beings is in Genesis chapter 26. രണ്ട് വ്യക്തികൾ തമ്മിൽ ഉള്ള മറ്റൊരു ഉടമ്പടിയുടെ ഉദാഹരണമായി ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. The same Abimelech, king of Gerar, now comes to Abraham's son Isaac and makes a covenant. അതേ ഗെരാർ ദേശത്തിലെ രാജാവായ അബീമേലെക്ക് അബ്രഹാമിന്റെ മകനായ ഇസാക്കിനോട് ഉടമ്പടി ചെയ്യുന്നതായി ഇവിടെ നാം കാണുന്നു. This is not just a covenant between two people, it's a covenant between a nation and a single person. എന്നാൽ ഇത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഉടമ്പടി ആയിരുന്നില്ല, ഒരു ജാതിയും അല്ലെങ്കിൽ ഒരു രാഷ്ട്രവും ഒരു വ്യക്തിയും തമ്മിലുള്ളതായിരുന്നു. Abimelech represents his whole domain, his dominion called Gerar, and on behalf of all of them he approaches Isaac. അബീമേലെക്ക് എന്നത് തന്റെ മുഴുവൻ രാജ്യത്തെയും രാഷ്ട്രത്തെയും അല്ലെങ്കിൽ ഗെരാർ രാജ്യത്തെ അഭിസംബോധന ചെയ്ത വ്യക്തിയായിരുന്നു. So he is representing his whole dominion to make a covenant with Isaac. തന്റെ മുഴു രാജ്യത്തെയും അഭിസംബോധന ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ തന്റെ മുഴു രാജ്യത്തെയും പ്രതിനിധീകരിച്ചുകൊണ്ടാകുന്നു ഈ വ്യക്തി ഇസാക്കിനോട് ഉടമ്പടി ചെയ്തത്. Let's see one more covenant in the book of Kings. രാജാക്കന്മാരുടെ പുസ്തകത്തിൽ മറ്റൊരു ഉടമ്പടിയെ കൂടി നമുക്ക് കാണാം. In 1 Kings chapter 15, ഒന്ന് രാജാക്കന്മാർ 15-ാം അധ്യായം verse 19, 19-ാം വാക്യം, we see a king of Judah, the king of southern Israel, making a covenant with the king of Syria. അവിടെ തെക്കൻ ഇസ്രായേലിലെ രാജാവായ യഹൂദ രാജാവും അരാം രാജാവും തമ്മിലുള്ള ഒരു സഖ്യത അല്ലെങ്കിൽ ഉടമ്പടിയെ പറ്റി നാം കാണുന്നു. Read verse 19. 19-ാം വാക്യം വായിക്കാം. എനിക്കും നിനക്കും എന്റെ അപ്പനും നിന്റെ അപ്പനും തമ്മിൽ സഖ്യതയുണ്ടല്ലോ. Enough. ഇതാ ഞാൻ Enough.
There is a leak between me and thee, and between my father and thy father. Here we see the king of southern Israel, also called the king of Judah, King Asa, making a covenant with King Ben-Hadad of Syria. തെക്കൻ ഇസ്രായേലിലെ രാജാവായ ആസ രാജാവും ബെൻഹദദ് അല്ലെങ്കിൽ അരാം രാജാവും തമ്മിലുള്ള ഒരു സഖ്യതയെ അല്ലെങ്കിൽ ഉടമ്പടിയെ നാം ഇവിടെ കാണുന്നു. Now we're going to come back to these three examples. ഈ ഉദാഹരണങ്ങളിലേക്ക് ഈ മൂന്ന് ഉദാഹരണങ്ങളിലേക്കും നാം ഇപ്പോൾ മടങ്ങി വരുവാൻ പോകുന്നു. Basically there are three features in a covenant. പ്രധാനമായി അല്ലെങ്കിൽ അടിസ്ഥാനപരമായി ഒരു ഉടമ്പടിയിൽ മൂന്ന് വ്യത്യസ്തമായ കാര്യങ്ങളുണ്ട്. So we're going to consider these three features. ഈ മൂന്ന് വിശേഷതകളെ നാം ആദ്യം ധ്യാനിക്കുവാൻ പോകുന്നു. ഒന്നാമതായി, when two parties make a covenant, one of them takes the initiative to make the covenant. ഒന്നാമതായി, രണ്ട് വ്യക്തികൾ അല്ലെങ്കിൽ രണ്ട് കൂട്ടക്കാർ തമ്മിൽ ഉടമ്പടി ചെയ്യുമ്പോൾ അതിൽ ഒരു വ്യക്തിയായിരിക്കും അല്ലെങ്കിൽ ഒരു കൂട്ടക്കാരായിരിക്കും അതിന് ആരംഭം കുറിക്കുന്നത്. Let's go to the first example we saw. നാം വായിച്ചതായ കണ്ടതായ ഒന്നാമത്തെ ഉദാഹരണത്തിലേക്ക് നാം കടന്നു ചെന്നാൽ, Abraham and Abimelech, king of Gerar, make a covenant. അവിടെ അബ്രഹാമും ഗെറാർ ദേശത്തിലെ രാജാവായ അബിമേലേക്കും തമ്മിലുള്ള ഉടമ്പടിയെ നാം കാണുന്നു. In this covenant it is Abraham who takes the initiative and makes a covenant with Abimelech. എന്നാൽ ഇവിടെ ഉടമ്പടി ആരംഭിച്ചത് അല്ലെങ്കിൽ ഇതിന് തുടക്കം കുറിച്ചത് അബ്രഹാം ആയിരുന്നു. In the second example where Abimelech and Isaac made a covenant or came to an agreement with each other, രണ്ടാമത്തെ ഉദാഹരണം നാം കണ്ടതുപോലെ അബിമേലെക്ക് രാജാവും ഇസാക്കും തമ്മിലുള്ള ഉടമ്പടിയിൽ, this time Abimelech is the one who takes the initiative and makes a covenant with Isaac. ഈ സമയത്ത് അബിമേലെക്ക് ആയിരുന്നു ഈ ഉടമ്പടിക്കായി ആരംഭം കുറിച്ചത്. താൻ ഇസാക്കുമായി അങ്ങനെ ഉടമ്പടി ചെയ്യുകയും ചെയ്തു. In the third example that we saw where Asa and the king of Syria Ben-Hadad made an agreement with each other, മൂന്നാമത്തെ ഉദാഹരണം നാം കണ്ടതുപോലെ ആസ രാജാവും ബെൻഹദദും ഉണ്ടായ സഖ്യതയിൽ അല്ലെങ്കിൽ ഉടമ്പടിയിൽ, it was king Asa who took the initiative to make this covenant. ആസ രാജാവായിരുന്നു ഇപ്രകാരം ഉടമ്പടി ചെയ്യേണ്ടതിനായിട്ടുള്ള ആരംഭം കുറിച്ചത്. So in every covenant one of the two parties takes the first initiative and makes approaches the other person for the covenant. Agyal ella udambadigalilum oru vyakti allengil oru kootakkar aayirikkum aadyam adine thodakkam kuriche maruvashathulla vyaktiye allengil aa kootathe sameepikkunathu. The second feature or aspect of a covenant, oru udambadiyude randamathe vasham allengil visheshatha endanal, when two people, two parties make a covenant, there are some terms of agreement in that covenant. Rendu kootar തമ്മിൽ ഇങ്ങനെ ഉടമ്പടികൾ ചെയ്യുമ്പോൾ അതിൽ ചില നിബന്ധനകളും വസ്തുതകളും അവർ മുമ്പോട്ട് വെക്കുവാനിടയാകും. Let's go back to those three examples that we saw. വീണ്ടും നാം ആദ്യം കണ്ടതായ ആ മൂന്ന് ഉദാഹരണങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുവന്നാൽ, in the covenant between Abraham and Abimelech, അബ്രഹാമും അബിമേലെക്കും തമ്മിലുള്ള ഉടമ്പടിയിൽ, what was the terms of agreement in that covenant? അവർ തമ്മിൽ ഉടമ്പടി ചെയ്യുവാൻ വെച്ചിരുന്ന നിബന്ധനകൾ എന്തെല്ലാമായിരുന്നു? There was a problem that led to this covenant. ഈ ഉടമ്പടിയിലേക്ക് കൊണ്ടെത്തിച്ച ഒരു പ്രശ്നമുണ്ടായിരുന്നു. There was a situation when the servants of Abimelech violently took away a well that actually Abraham had digged. അബ്രഹാം കുഴിച്ചതായ ഒരു കിണറിനെ ഈ അബിമേലെക്കിന്റെ ദാസന്മാർ അവർ നിർബന്ധപൂർവം എടുത്തതായ ഒരു സാഹചര്യം വന്നു ചേർന്നു. So because of this, Abraham approached the king, King Abimelech, and said, "See what your servants have done to my well. They have taken it away violently." എന്നാൽ അതുകൊണ്ട് അഗുനു അബ്രഹാം ചെന്ന് ഈ അബിമേലെക്ക് രാജാവിനോട്, നിന്റെ ദാസന്മാർ എന്നോട് അപഹരിച്ച കിണറിനെ പറ്റി പല ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഇതിന് ആരംഭം കുറിച്ചത്. Then Abimelech said, "I didn't know this. It's only today that I came to know that such a thing has happened." അപ്പോൾ അബിമേലെക്ക് ഇതിനെ മറുപടി പ്രകാരം പറഞ്ഞു, ഞാൻ ഇതിനു മുമ്പേ ഇതിനെ അറിഞ്ഞിട്ടില്ല. ഇന്നാകുന്നു ഇതിനെ പറ്റിയുള്ള വസ്തുത ഞാൻ അറിഞ്ഞത്. All that I'm telling you, you can read it in Genesis 21. ഇതെല്ലാം ഞാൻ പറയുന്നത് ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. Then Abraham, he took 7 ewe lambs and separated them from his flock and gave them to Abimelech. And Abimelech says, "What is this?" അപ്പോൾ അബ്രഹാം അതിൽ നിന്ന് താൻ വേറിട്ട് നിർത്തിയ 7 പെണ്ണാട്ടുകുട്ടികളെ എടുത്തുകൊണ്ട് ഈ അബിമേലെക്കിന് കാഴ്ചവെക്കുവാൻ അല്ലെങ്കിൽ കൊടുക്കുവാൻ പോയി. And Abraham said, "You take these 7 ewe lambs. These 7 ewe lambs are what I'm giving you as a sign of a covenant between you and me."
നിങ്ങൾ ഈ ഏഴ് പെണ്ണാട്ടുകുട്ടികളെ എടുക്കുക. ഇത് ഞാനും നിങ്ങളും തമ്മിൽ ചെയ്യുന്ന ഉടമ്പടികളുടെ ചില നിബന്ധനയ്ക്കായിട്ട് ഞാൻ ഇത് തരുന്നു എന്ന് അബ്രഹാം പറഞ്ഞു. സോ ദ ടേംസ് ഓഫ് എഗ്രിമെന്റ് ഇസ് ദിസ്. അബ്രഹാം ഇസ് ആസ്കിംഗ് അബിമലേക്ക്, കിങ് ഓഫ് ഗെറാർ, സെയിങ്, ഡു യു അഗ്രി ഹിയർആഫ്റ്റർ ദിസ് വെൽ ബിലോങ്സ് ടു മീ. അപ്പോൾ ഇതിന്റെ നിബന്ധന എന്തെന്നാൽ, ഞാൻ ഇനിയും ഞാനിത് തന്നതിന് ശേഷം ഈ എന്റെ കിണർ എനിക്ക് തന്നെ സ്വന്തമാകും എന്ന് നിങ്ങൾ പൂർണ്ണമായി സമ്മതിക്കുന്നുവോ? Abimelech agrees and that's the agreement. അപ്പോൾ അബിമലേക്ക് അത് സമ്മതിക്കുകയും അതോടുകൂടി അവർ ഉടമ്പടി പൂർത്തിയാക്കുകയും ചെയ്തു. In the second example between of a covenant between Abimelech and Isaac. രണ്ടാമത്തെ ഉടമ്പടി നാം കണ്ടതായ അബിമലേക്ക് രാജാവും ഇസ്ഹാക്കും തമ്മിലുള്ള ആ നിയമത്തിൽ, ഐസക് വാസ് എ മാൻ ഓഫ് നോൺ വയലൻസ്. ഇസ്ഹാക്ക് നിഷ്കളങ്കമായ അല്ലെങ്കിൽ നിർബന്ധപൂർവം കാര്യങ്ങൾ എടുക്കാത്ത ഒരു വ്യക്തിയായിരുന്നു. ഹി ഡിഡ്ന്റ് ഹാവ് ദ ഫൈറ്റിംഗ് ടെൻഡൻസി ഓഫ് അബ്രഹാം, നോർ ഡിഡ് ഹി ഹാവ് ദ സട്ടിൽ ടെൻഡൻസി ഓഫ് ജേക്കബ്. തനിക്ക് അബ്രഹാമിന്റെ പോലെയുള്ള നിർബന്ധപൂർവം അല്ലെങ്കിൽ വളരെ ബലം പ്രയോഗിച്ച് കാര്യങ്ങൾ നേടിയെടുക്കുന്ന സ്വഭാവം ഇല്ലായിരുന്നു. യാക്കോബിനെ പോലെ ഉപായവും തനിക്കില്ലായിരുന്നു. സോ he was a man who just kept moving away when people came to trouble him. തന്റെ അടുക്കലേക്ക് തന്നെ കലക്കുവാൻ, തന്നെ കുഴപ്പങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ അനേക ജനങ്ങൾ കടന്നു വരുമ്പോൾ അവരിൽ നിന്ന് മാറിപ്പോകുന്ന ഒരു സ്വഭാവമായിരുന്നു ഇസ്ഹാക്കിനുള്ളത്. But when he realized that God was with him, Abimelech realized that God was with Isaac and how God blessed Isaac, Abimelech became scared of Isaac. എന്നാൽ അബിമലേക്ക് ഇസ്ഹാക്കിന്റെ കൂടെ ദൈവമുണ്ടെന്നും അവന്റെ കൂടെ ദൈവം കൂടെ ഇരുന്ന് പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇസ്ഹാക്കിനെ ഭയപ്പെടുവാനിടയായി തീർന്നു. Abimelech approaches Isaac and says, we never hurt you in any time, so make a covenant with me that because we see that God is with you, don't hurt us ever. അപ്പോൾ അബിമലേക്ക് വന്ന് ഇസ്ഹാക്കിനോട് പ്രകാരം പറയുവാനിടയായി തീർന്നു, ഞങ്ങൾ നിന്നെ പറ്റി കേട്ടിട്ടില്ലായിരുന്നു, ഞങ്ങൾ നിനക്ക് ദോഷം ചെയ്തിട്ടില്ല, ആകയാൽ ഇനിയും നീ വന്ന് ഞങ്ങളോട് ഉടമ്പടി ചെയ്യുക, നാം തമ്മിൽ സഖ്യതയായി ഒരുമിച്ച് പോകാനിടയാകട്ടെ. I see that God is with you. ദൈവം നിന്നോട് കൂടി ഉണ്ടെന്ന് ഞാൻ കാണുന്നു. So please be at peace with us. Don't hurt us. That's the term of agreement. ആകയാൽ ദൈവമേ, ഞങ്ങളോട് സമാധാനമായി ഇണങ്ങിയിരിക്കുക, ഞങ്ങളെ ശല്യപ്പെടുത്തരുത്. Then when you come to the third example of Asa and the king of Syria, Asa rajavum Aram rajavum thammilulla moonamathe udaharanathilekku nam kadannu varumbol, when Asa made a covenant with Ben-hadad, what was the term of agreement? Asayum Ben-hadad rajavum thammilulla sakhyada allengil udambadi undayappol avade vechathaya nibandhanagal endellam aayirunnu. There were two parts to that. അതിന് രണ്ട് ഭാഗങ്ങൾ ഉണ്ടായിരുന്നു. As we those who know biblical history will know, at a certain point of time Israel was divided into two parts. വേദപുസ്തക ചരിത്രം അറിയാവുന്നവർക്കെല്ലാം ഇത് നല്ലവണ്ണം പരിചയമുണ്ട്. തിരുവെഴുത്തുകളെ ചരിത്രങ്ങളെ രണ്ടായി തരം തിരിച്ചിരിക്കുന്നു. The northern part was called Israel, the southern part was called Judah, and every time Israel was ruled by two kings, one ruling the northern part, one ruling the southern part. Israel rajyathe randayi tharam bhagamayi thirichirunnu, onnu vadakku bhagavum adutathu thekku bhagavum aayirunnu. Iru bhagangaleyum eppozhum rendu rajakanmar adhipathiyayi avar bharichirunnu. So there was a point of time when there was a misunderstanding and a war that was going to begin between the northern and southern kingdoms within Israel itself. ഇസ്രായേൽ രാജ്യത്തിനുള്ളിൽ തന്നെ വടക്ക് രാഷ്ട്രവും തെക്ക് രാഷ്ട്രവും തമ്മിൽ പലപ്പോഴും തെറ്റിദ്ധാരണകൾ ഉണ്ടാകുകയും അതിന്റെ ഫലമായി പല യുദ്ധങ്ങളും പോരാട്ടങ്ങളും ഉണ്ടാകുക പതിവായിരുന്നു. This king Asa was ruling the southern part and his contemporary in the northern part was king Baasha. തന്റെ ഇപ്പോൾ ആസ രാജാവ് തെക്കൻ രാഷ്ട്രം ഭരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എന്നാൽ തന്റെ എതിരായിട്ട് വടക്ക് ഭാഗത്ത് മറ്റൊരാൾ ഭരിച്ചുകൊണ്ടിരുന്നു. സോ ബയാശ ഹാഡ് ഓൾറെഡി മേഡ് എ കവനന്റ് വിത്ത് ദ കിങ് ഓഫ് സിറിയ. ബരേഷ എന്ന രാജാവ് അരാം രാജാവുമായി നേരത്തെ തന്നെ സഖ്യത ചെയ്തിരുന്നു. സോ നൗ Asa goes and approaches the king of Syria. ഇപ്പോൾ ആസാ രാജാവ് കടന്നു എന്ന് അരാം രാജാവിനോട് ഉടമ്പടി ചെയ്യുന്നതായി നാം കാണുന്നു. Make a covenant with me. എന്നോട് ഒരു സഖ്യത ഉടമ്പടി ചെയ്യുക. There were two terms of agreement. ആ ഉടമ്പടിക്ക് രണ്ട് നിബന്ധനകൾ വെച്ചിട്ടുണ്ടായിരുന്നു. One, break your covenant with the king of northern Israel. ഒന്നാമത്തെ നിബന്ധന എന്തെന്നാൽ,
വടക്ക് ഇസ്രായേൽ രാഷ്ട്രമായ ആ രാജാവിനോടുള്ള നിന്റെ സഖ്യതയെ നീ ഉടയ്ക്കുക, അത് നീ ലംഘിക്കുക. To support me in this battle with North Israel. രണ്ടാമത്തേది, ആ വടക്ക് ഇസ്രായേൽ രാഷ്ട്രത്തോടുള്ള യുദ്ധത്തിൽ എനിക്ക് നീ തുണ നിൽക്കുക, എന്നെ നീ സഹായിക്കുക. So we have seen how in a covenant there are three parts. We've seen two of them. അങ്ങനെ ഈ ഉടമ്പടിയിൽ മൂന്ന് വസ്തുതകൾ ഉണ്ടെന്നും അതിൽ രണ്ട് ഭാഗങ്ങൾ നാം ഇപ്പോൾ ചിന്തിക്കുവാനിടയായി. One is one person takes the initiative. അതിൽ ഒന്നാമത്തെ വസ്തുത, ഒരു ഉടമ്പടിയിൽ ആദ്യം ഒരാളായിരിക്കും ആരംഭം കുറിക്കുന്നത്. Second, the terms of agreement in the covenant. രണ്ടാമതായി, ആ ഉടമ്പടിയിൽ ചില നിബന്ധനകൾ വെച്ചിരിക്കും. Thirdly, there was a sign that sealed this agreement. മൂന്നാമതായി, ഈ ഉടമ്പടിയിൽ ഒപ്പുവെക്കേണ്ടതിന് ചില അടയാളങ്ങൾ ഉണ്ടായിരിക്കും. In the first example that we saw, നാം കണ്ടതായ ആദ്യത്തെ ഉദാഹരണത്തിൽ, Abraham gave 7 ewe lambs to Abimelech. That was the sign that sealed the agreement. അബ്രഹാം അബിമേലെക്കിനെ 7 പെണ്ണാട്ടുകുട്ടികളെ നൽകുന്നതായി നാം കാണുന്നു. അതായിരുന്നു അവർ അത് അതിന് കൊടുത്തതായ അടയാളം. In the second example of a covenant between Abimelech and Isaac. രണ്ടാമത്തെ ഉദാഹരണം നാം കണ്ടതുപോലെ അബിമേലെക്കും ഇസ്സാക്കും തമ്മിലുള്ള ആ ഉടമ്പടിയിൽ, Isaac hosted a feast for Abimelech and his party. ഇസ്സാക്ക് അബിമേലെക്കിനും തന്റെ കൂടെ ഉള്ളവർക്കും ഒരു വിരുന്ന് കഴിക്കുവാനിടയായി തീർന്നു. In the third example that we saw between Asa and King Ben-Hadad of Syria. മൂന്നാമത്തെ ഉദാഹരണം നാം കണ്ടതുപോലെ ആസ രാജാവും ബെൻഹദദ് രാജാവും തമ്മിലുള്ള ഉടമ്പടിയിൽ, King Asa took the gold and silver from the treasury of the Lord, of the house of the Lord, and gave it to the king of Syria. ആസ രാജാവ് ദൈവത്തിന്റെ ആലയത്തിന്റെ നിക്ഷേപങ്ങളിൽ നിന്ന് ഭണ്ഡാരങ്ങളിൽ നിന്ന് പൊന്നും വെള്ളിയും വെള്ളിയും എടുത്ത് അരാം രാജാവിന് സമ്മാനിക്കുവാനിടയായി തീർന്നു. Like this, there are so many examples in the Bible of human beings making covenants with each other, and they can be divided into these three parts in general. ആകയാൽ ഇങ്ങനെ തിരുവെഴുത്തിൽ നാം ആഗമനം നോക്കി കഴിഞ്ഞാൽ വ്യക്തി ജീവിതങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ ഇരു കൂട്ടർ തമ്മിൽ പല സമയങ്ങളിൽ ഉടമ്പടികൾ ചെയ്തതായി കാണുന്നു. എന്നാൽ അതെല്ലാം ഈ മൂന്ന് വസ്തുതകളെ ആധാരമാക്കിയുള്ളതായി. So keep these three things in mind. ആകയാൽ നിങ്ങൾ ദയവായി ഈ മൂന്ന് കാര്യങ്ങളെ നിങ്ങളുടെ ശ്രദ്ധയിൽ വെച്ചുകൊള്ളുക. There are three parts to a covenant. ഒരു ഉടമ്പടിക്ക് മൂന്ന് ഭാഗങ്ങളുണ്ട്. One of the two parties takes the initiative. ഒന്നാമത്തേത്, ഈ ഉടമ്പടിയിൽ ഒരു വ്യക്തി ആയിരിക്കും അല്ലെങ്കിൽ ഒരു കൂട്ടരായിരിക്കും അതിന് ആരംഭം കുറിക്കുന്നത്. Two, they come to certain terms of agreement. രണ്ടാമതായി, അവർ ചില നിബന്ധനകൾ വെച്ച് ആ ഉടമ്പടിയിലേക്ക് കടന്നു വരുവാനിടയായി തീരും. Three, a sign that seals the agreement. മൂന്നാമതായി, ഈ ഉടമ്പടി ഒപ്പുവെക്കേണ്ടതിനായി ചില അടയാളങ്ങൾ, ചില ചിഹ്നങ്ങൾ, സൂചനകൾ ഉണ്ടായിരിക്കും. Now we are going to come to a particular kind of covenant, and that's why we are giving you this as a background. എന്നാൽ ഇനിയും വ്യത്യസ്തമായ വിശേഷിക്കപ്പെട്ട മറ്റൊരു നിയമത്തിലേക്ക്, ഉടമ്പടിയിലേക്ക് നമുക്ക് കടന്നു വരാം. അതിനു മുമ്പ് ഈ ഉടമ്പടികളെ പറ്റി നാം ചിന്തിച്ചു എന്നേ ഉള്ളൂ. So before we go to that covenant, the main point of this word covenant, ആ നിയമം അല്ലെങ്കിൽ ഉടമ്പടി എന്ന ആ മുഖ്യ ഭാഗത്തേക്ക് നാം കടന്നു ചെല്ലുന്നതിന് മുമ്പായി, Today we see people making covenant with the devil. ഇന്ന് നാം നോക്കി കഴിഞ്ഞാൽ ലോകത്തിലെ ജനങ്ങൾ പിശാചിനോട് ഉടമ്പടി ചെയ്യുന്നതായി നാം കാണുന്നു. We see there are people who belong to the church of Satan, magicians who get evil powers and make covenants with evil spirits. നാം നമുക്ക് പലർക്കും അറിയാവുന്നതുപോലെ സാത്താൻ സഭയിലുള്ളവരും പല മന്ത്രവാദികളും ഇങ്ങനെ പിശാചിൽ നിന്ന് ശക്തി ലഭിച്ചിട്ട് അവനുമായി ഉടമ്പടി ചെയ്യുവാനിടയായി തീരുന്നു. The terms of agreement is that they will gain power or popularity in this world, the human beings. ആ നിബന്ധനകൾ വെക്കുന്നത് എന്തെന്നാൽ, ഈ ഭൂമിയിലായിരിക്കുന്ന വ്യക്തികൾ, അവർ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ അവർക്ക് പേരും പ്രശസ്തിയും കീർത്തിയും ഉണ്ടാകണം എന്നാകുന്നു. And they sign a covenant with their blood saying that after a certain point of time, Satan can take their souls away. അപ്പോൾ അവർ ഇപ്രകാരം ഒരു നിബന്ധന ഒപ്പുവെക്കുവാനിടയായി തീരും. ഒരു പ്രത്യേക സമയത്തിന് ശേഷം ഇന്നിന്ന വ്യക്തികളുടെ ആത്മാവിനെ പിശാചിന് സ്വന്തമാക്കിക്കൊള്ളാം എന്ന ഉടമ്പടിയിലേക്ക് അവർ എത്തിച്ചേരുവാനിടയാകും. Just like members of the church of Satan and magicians make covenants with evil spirits just to gain popularity and power. പിശാചിനോടും അവന്റെ ദൂതന്മാരോടും ഇങ്ങനെ സാത്താൻ സഭയിലുള്ളവരും ലോകത്തിലെ ജനങ്ങളും ഉടമ്പടികൾ ചെയ്ത് അവർക്ക് ശക്തിയും അധികാരവും പ്രശസ്തിയും ലഭിക്കുന്നത് പോലെ, എവ്രി ഹ്യൂമൻ ബീയിങ് ഹു കമ്മിറ്റ്സ് വൺ സിൻ, ദാറ്റ് സിൻ ഈസ് എ കവനന്റ് ബിറ്റ്വീൻ സാത്താൻ ആൻഡ് ഹിം. പാപം ചെയ്യുന്ന ഓരോ വ്യക്തിയും
പിശാചിനോട് ഒരു ഉടമ്പടി ചെയ്യുകയാകുന്നു. So in every sin is a covenant between Satan and the individual. അല്ലെങ്കിൽ ഓരോ പാപവും ഒരു വ്യക്തിയും പിശാചും തമ്മിൽ ചെയ്യുന്ന ഒരു ഉടമ്പടിയാകുന്നു. The man has yielded to that sin and committed that sin, and by that Satan takes a right over that individual. മനുഷ്യൻ ആ പാപത്തിന് വഴി കൊടുത്ത് അല്ലെങ്കിൽ അതിനുവേണ്ടി മനുഷ്യൻ തുനിഞ്ഞിറങ്ങി അത് ചെയ്തുവെങ്കിലും അത് ചെയ്യുന്നതിലൂടെ പിശാചിനോട് സാത്താനോട് ഒരു ഉടമ്പടി ചെയ്യുകയാകുന്നു. That is why the Bible says that ultimately sin will sting a man and that leads to death. അതുകൊണ്ടാകുന്നു തിരുവെഴുത്തി പ്രകാരം പറയുന്നത് ആത്യന്തികമായി പാപം ഒരു വിഷമുള്ള പോലെ കുത്തുവാൻ ഇടയായി തീരും. And ultimately it leads to death. ആത്യന്തികമായി അത് മരണത്തിലേക്ക് കൊണ്ടെത്തിക്കും. And that sin leads a man to eternal death or hellfire. അതേ പാപം തന്നെ ഒരു വ്യക്തിയെ നിത്യ നരകത്തിലേക്ക് അല്ലെങ്കിൽ തീച്ചൂളയിലേക്ക് കൊണ്ടെത്തിപ്പാൻ ഇടയായി തീരും. Because we are all sinful by birth we have all made a covenant with Satan. നാം എല്ലാവരും ജന്മനാ പാപികളായിരിക്കുന്നത് കൊണ്ട് ജന്മം കൊണ്ട് നാം എല്ലാവരും പിശാചിനോട് ഒരു ഉടമ്പടി ചെയ്തവരാകുന്നു. So by birth we are all destined to hell. As we grow we'll all land up in hell. എന്നാൽ അങ്ങനെ നാം ജനിച്ച് വളരുമ്പോൾ തന്നെ നാം എല്ലാവരും നിത്യ നരകത്തിനു വേണ്ടി നേരത്തെ തന്നെ നിയമിക്കപ്പെട്ടവരാകുന്നു. അതുപോലെ നാം വളർന്നു പോയാൽ നിത്യ നരകത്തിൽ ചെന്ന് അവസാനിക്കുകയേ ഉള്ളൂ. Now when you come back to the key verse that we read of in Psalm 50 and verse 5. എന്നാൽ നാം വായിച്ച കുറിവാക്യത്തിലേക്ക് 50-ാം സങ്കീർത്തനം 5-ാം വാക്യത്തിലേക്ക് നാം വന്നാൽ we read of a covenant not between two human beings but between God and man. എന്നാൽ ഇവിടെ രണ്ട് വ്യക്തി ജീവിതങ്ങൾ തമ്മിലുള്ള ഉടമ്പടിയല്ല നാം കാണുന്നത്, ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഉടമ്പടിയാകുന്നു. And that's the covenant that we are going to focus on these days. ആ ഉടമ്പടി അല്ലെങ്കിൽ നിയമമാകുന്നു ഈ ദിവസങ്ങളിൽ നാം ധ്യാനിക്കുവാൻ പോകുന്നത്. From creation we see, when we read the Bible we see that God has always been wanting to make a covenant or enter into a relationship with human beings. സൃഷ്ടിയുടെ ആരംഭത്തിൽ തന്നെ സൃഷ്ടിതാവായ ദൈവവും മനുഷ്യനും തമ്മിൽ ദൈവം എപ്പോഴും മനുഷ്യനുമായി ഉടമ്പടിയിൽ നിയമത്തിൽ എത്തിച്ചേരുവാൻ ദൈവം ആഗ്രഹിച്ചിരുന്നു. Sometimes we hear statements like this: God created man so that man might reign with God and so on. നാം ചിലപ്പോൾ ഇങ്ങനെയുള്ള പ്രസ്താവനകൾ കേൾക്കാറുണ്ട്, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് മനുഷ്യൻ ദൈവത്തോട് കൂടി വാഴുവാനാകുന്നു. But the basic reason, something more basic than that, is God is love and he created man to show that love and receive that love. എന്നാൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതിന്റെ അടിസ്ഥാനപരമായ കാരണം അല്ലെങ്കിൽ സത്യം എന്നത് ദൈവം സ്നേഹമാകുന്നു. ആ സ്നേഹം മനുഷ്യന് നൽകി ആ സ്നേഹം മനുഷ്യനിൽ നിന്ന് തിരികെ പ്രാപിക്കുവാനും ആകുന്നു ദൈവം വാഞ്ചിക്കുന്നത്. സോ history reveals how the Bible history reveals how God has always been stretching his hands out to man, making a covenant with man, and the second part is that throughout the Bible we see how man is transgressing that covenant. തിരുവെഴുത്തിൽ ചരിത്രത്തിൽ നാം നോക്കി കഴിഞ്ഞാൽ എപ്പോഴും ദൈവം തന്റെ കരം നീട്ടി മനുഷ്യനോട് ഉടമ്പടി ചെയ്യുവാനായിട്ടാകുന്നു ആഗ്രഹിച്ചത്. എന്നാൽ മറുഭാഗത്ത് മനുഷ്യൻ ദൈവത്തോട് ഉള്ള ഉടമ്പടി ലംഘിക്കുവാനാകുന്നു അധികം ശ്രമിച്ചത്. One man defined history like this. ഒരു മനുഷ്യൻ ചരിത്രത്തെ ഇപ്രകാരം നിർവചിക്കുവാനിടയായി തീർന്നു. History is the long and terrible story of mankind trying to find happiness apart from God. ചരിത്രം എന്നാൽ ദൈവത്തിൽ നിന്നല്ലാതെ മനുഷ്യൻ മറ്റു മാർഗങ്ങളിൽ കൂടി സന്തോഷം കണ്ടെത്തുവാനുള്ള ഒരു പ്രമാണം ആകുന്നു എന്ന്. And that's what we find throughout the Bible as well, and our own hearts are witnesses to this fact. അതാകുന്നു തിരുവെഴുത്തിൽ ആഗമനം നാം കാണുന്നത്, നമ്മുടെ സ്വന്തം ഹൃദയം കൂടി അതിനെ സാക്ഷി നിൽക്കുവാനിടയായി തീരും. But throughout the Bible and in our lives also, and as also we heard in the testimony, we see a persevering God. A God is always coming after us. He doesn't give up on us very easily, and he keeps stretching his hand and keeps holding us and wants us to himself again and again. എന്നാൽ തിരുവെഴുത്തിൽ ആഗമനം നാം പരിശോധിച്ചാലും ഇന്ന് രാത്രികാലം നാം ശ്രവിച്ചതായ സാക്ഷിയിലും നാം കേട്ടതുപോലെ ദൈവം ഒരിക്കലും മനുഷ്യനെ അതുപോലെ വിട്ടുകളയുന്നില്ല. ദൈവം തുടർന്ന് മനുഷ്യന്റെ പുറകെ കടന്നു വന്ന് ഏത് വിധേനയും അവനെ സ്നേഹിച്ച് തന്റെ ഉടമ്പടിയിൽ അവൻ നിലനിൽക്കുവാൻ ഇടയാക്കി തീർക്കുന്നു. Now we are going to see 5 covenants that God made with man. ഇപ്പോൾ നാം ദൈവം മനുഷ്യനുമായി ചെയ്ത 5 ഉടമ്പടികളെ നമുക്ക് ശ്രദ്ധിക്കാം. In all those 5 covenants, as we saw, there are 3 parts to every covenant. In all these 5 covenants, the first part is God takes the initiative.
ഈ അഞ്ച് ഉടമ്പടികളിലും നാം മുൻപേ കണ്ടതുപോലെ മൂന്ന് വസ്തുതാപരമായ കാര്യങ്ങൾ ഉണ്ടായിരിക്കും. അതിൽ ഒന്നാമത്തേത് നാം കണ്ടതുപോലെ ദൈവമാകുന്നു എല്ലാ ഉടമ്പടിയിലും ആദ്യ ആരംഭം കുറിക്കുന്നത്. The first covenant we read in Genesis 9:9. ഒന്നാമത്തെ നിയമം അല്ലെങ്കിൽ ഉടമ്പടി ഉൽപ്പത്തി പുസ്തകം 9:9 നമുക്ക് വായിക്കാം. ഇതാ നിങ്ങളോടും നിങ്ങളുടെ സന്തതിയോടും ഭൂമിയിൽ നിങ്ങളോട് കൂടെയുള്ള പക്ഷികളോടും. And I, behold, I established my covenant with you and with your seed after you. Read in Malayalam, read the next verse. മലയാളത്തിൽ അടുത്ത വാക്യം കൂടി വായിക്കുക. കാട്ടുമൃഗങ്ങളുമായ സകല ജീവജന്തുക്കളോടും പെട്ടകത്തിൽ നിന്ന് പുറപ്പെട്ട സകലവുമായി ഭൂമിയിലെ സകല മൃഗങ്ങളോടും ഒരു നിയമം ചെയ്യുന്നു. So here we see God making a covenant with Noah. ഇവിടെ ദൈവം നോഹയോട് ഒരു നിയമം ചെയ്യുന്നതായി നാം കാണുന്നു. Something strange about this covenant is when God is making this covenant with Noah, he is making it with all mankind that will be born after him and also with all animals and birds and every living creature. ഈ നിയമത്തിൽ നാം കാണുന്ന ഒരു വ്യത്യസ്തമായ കാര്യം എന്തെന്നാൽ ദൈവം ഈ നിയമം ചെയ്യുമ്പോൾ അതിനുശേഷം ജനിക്കുവാനുള്ളവരെ പറ്റിയും തന്റെ സമയത്തുള്ള മൃഗങ്ങളും കന്നുകാലികളും ജീവജാലങ്ങളും എല്ലാവരെയും ചേർത്താകുന്നു ദൈവം ഈ നിയമം ചെയ്യുന്നത്. So here we see God making a covenant with Noah and through Noah to all human beings and animals as well. ആകയാൽ ഇവിടെ നാം കാണുന്നത് പോലെ ദൈവം നോഹയുമായി ഒരു ഉടമ്പടി ചെയ്യുന്നു. ആ നോഹയിൽ കൂടി ഭൂമിയിലെ സകല മനുഷ്യരോടും മൃഗങ്ങളോടും ജീവജന്തുക്കളോടും ദൈവം ഉടമ്പടി ചെയ്യുന്നതായി നാം കാണുന്നു. Here God takes the initiative. ഇവിടെ ദൈവമാകുന്നു ഇതിന് ആരംഭം കുറിക്കുന്നത്. What are the terms of agreement? എന്നാൽ ഇതിന്റെ നിബന്ധനകൾ എന്തെല്ലാമാകുന്നു? It's just a promise from God. അത് ദൈവത്തിൽ നിന്നുള്ള ഒരു വാഗ്ദത്തം കൂടിയാകുന്നു. What is that? അതെന്താകുന്നു? I will never destroy this world again with a flood. ഞാൻ ഇനിയും ഈ ഭൂമിയെ ജലപ്രളയം കൊണ്ട് നശിപ്പിക്കുകയില്ല. Recently there was a movie called 2012 where they started showing as though this world is going to be destroyed with a flood, and just like Noah escaped, a group of elites, big shots, got into a ship and escaped. It's not going to happen. That's what this covenant says. അടുത്തതായി ഒരു ചലച്ചിത്രം ഇങ്ങനെ ഉണ്ടാകുവാനിടയായി തീർന്നു. 2012 എന്നായിരുന്നു അതിന് പേരിട്ടിരുന്നത്. ഇങ്ങനെയുള്ള സമയത്ത് വലിയൊരു ജലപ്രളയം കടന്നു വരുവാൻ പോകുന്നു. അങ്ങനെ സകല സർവഭൂമിയും നശിപ്പിക്കപ്പെടുന്നു. എന്നാൽ അതിന്റെ മധ്യത്തിൽ ചില വമ്പൻ വലിയ മനുഷ്യരായി ഈ ഭൂമിയിൽ ജീവിക്കുന്നവർ, പ്രശസ്തി പെറ്റവർ, അവരെല്ലാം ഒരു കപ്പലിൽ കയറി നോഹയെ പോലെ പെട്ടകത്തിൽ രക്ഷപ്പെട്ടതുപോലെ അവർ മാത്രം രക്ഷപ്പെടുന്നതായി അവർ ചിത്രീകരിപ്പാനിടയായി. അതങ്ങനെയൊന്നും സംഭവിക്കുകയില്ല. According to Noah's covenant, God promised, I will never again destroy the world with a flood. നോഹയുമായി ദൈവം യഹോവ ചെയ്ത നിയമത്തിന് അനുസരിച്ച് ഞാൻ ഇനി മേലാൽ ജലപ്രളയം കൊണ്ട് ഭൂമിയെ നശിപ്പിക്കുകയില്ല. That's the term of agreement in the covenant with Noah. ആകയാൽ നോഹയുമായി ദൈവം ചെയ്ത നിയമത്തിൽ അതൊരു നിബന്ധന വസ്തുതയായിരുന്നു. What is the sign? അതിന്റെ അടയാളം എന്തായിരുന്നു? The rainbow in the sky. ആകാശത്തിൽ കണ്ട ഒരു മഴവില്ലായിരുന്നു. God says, whenever you see the rainbow, remember that I am remembering my covenant with you. ദൈവം ഇപ്രകാരം പറയുവാനിടയായി തീർന്നു. എപ്പോഴെല്ലാം നിങ്ങൾ മഴവില്ല് കാണുന്നുവോ, ഞാൻ നിങ്ങളോടുള്ള നിയമത്തെ, ഉടമ്പടിയെ ഓർക്കുന്നു എന്ന് നിങ്ങൾ ഓർത്തുകൊള്ളണമെന്ന് ദൈവം പറയുന്നു. So in each of these covenants that we're going to see that God makes with man, ആകയാൽ ദൈവം മനുഷ്യരോട് ഇങ്ങനെ ചെയ്യുന്ന ഓരോ ഉടമ്പടിയിലും, when God makes a covenant with Noah, we you see a far-sightedness in that covenant on God's side. That is, he is not just looking at Noah, and he is not just looking at those other parties that we are going to discuss here now. He is looking beyond each one of them. ഇവിടെ ദൈവൻ നോഹയുമായി ചെയ്യുന്ന നിയമത്തിൽ നോഹയും കുടുംബത്തെ അല്ലെങ്കിൽ കുറച്ച് വ്യക്തികളെ മാത്രം ചുറ്റി പറ്റിയുള്ളതല്ല, ഒരു ദീർഘവീക്ഷണത്തോടെ ആകുന്നു ദൈവം നിയമം ചെയ്യുന്നത് എന്ന് നാം തുടർന്ന് കാണുവാൻ കഴിയും. The second covenant that we see, രണ്ടാമത്തെ നിയമം നാം കാണുന്നത്, God made a covenant with Abraham. ദൈവം അബ്രഹാമുമായി ചെയ്ത ഉടമ്പടിയാകുന്നു. Again God makes the initiative. ഇവിടെയും ദൈവമാകുന്നു ഇതിന് ആരംഭം കുറിക്കുന്നത്. Genesis 17:7. ഉൽപ്പത്തി പുസ്തകം 17:7. ഞാൻ നിനക്കും നിന്റെ ശേഷം നിന്റെ സന്തതിക്കും ദൈവമായിരിക്കേണ്ടതിന് ഞാൻ എനിക്കും നിനക്കും നിന്റെ ശേഷം തലമുറ തലമുറയായി നിന്റെ സന്തതിക്കും മറ്റേ
എൻ്റെ നിയമത്തെ നിത്യനിയമമായി സ്ഥാപിക്കും. And I will establish my covenant between me and thee and thy seed after thee in their generations for an everlasting covenant to be a God unto thee and to thy seed after thee. So according to step 1 or feature 1 of a covenant, we see God taking the initiative. ഒന്നാമത്തെ നിയമത്തിന്റെ ഒന്നാമത്തെ പടിയിൽ നാം ശ്രദ്ധിച്ചതുപോലെ ദൈവം ഇതിന് ആരംഭം കുറിച്ചു. The term of agreement is, I am going to give you this land, the promised land, the land of Canaan on which you are standing now. ഇവിടെ ദൈവം വെച്ചതായ വസ്തുത ഇതായിരുന്നു, ഞാൻ നിനക്ക് വാഗ്ദത്തം ചെയ്ത കനാൻ ദേശത്തെ നിനക്കും നിന്റെ സന്തതിക്കും തരും. What is the sign that establishes or seals this covenant between you and me? എന്നാൽ നിന്നോടും നീയും ഞാനും തമ്മിലുള്ള ഈ ഉടമ്പടിക്ക് മധ്യയുള്ള അടയാളം എന്താകുന്നു? Every child of yours and the nation that comes out of you, each male should be circumcised. നിന്നിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഓരോ സന്തതിയും ജാതിയും അവൻ പരിച്ഛേദന ഏൽക്കണമെന്നുള്ളതായിരുന്നു. Now what is special about this covenant? ഈ നിയമത്തെ ഉടമ്പടിയെ പറ്റിയുള്ള പ്രത്യേകത എന്തായിരുന്നു? In verse 8 and verse 7 we read it's called an everlasting covenant. ഏഴാം വാക്യത്തിൽ നാം വായിച്ചതുപോലെ ഇതൊരു നിത്യനിയമമാകുന്നു. And in verse 8 we read it's called an everlasting possession. എട്ടാമത്തെ വാക്യത്തിൽ നാം ഇത് കാണുന്നത് പോലെ ഇതൊരു ശാശ്വത അവകാശവുമാകുന്നു. സോ ഹെവൻ ആൻഡ് എർത്ത് ആർ ഗോയിങ് ടു പാസ് അവേ, ഹൗ ഈസ് ഗോഡ് ഗോയിങ് ടു ഗിവ് ദാറ്റ് ലാൻഡ് ഓഫ് കാനാൻ ആസ് ആൻ എവർലാസ്റ്റിംഗ് പൊസഷൻ ടു ഇസ്രായേൽ? ആകാശവും ഭൂമിയും മാറിപ്പോവുമല്ലോ, അങ്ങനെയെങ്കിൽ ഈ ശാശ്വത അവകാശമായി എങ്ങനെ ദൈവം ഇസ്രായേൽ മക്കൾക്ക് അല്ലെങ്കിൽ അബ്രഹാമിന് കനാൻ ദേശം കൊടുക്കുവാൻ കഴിയും? സോ വി സീ ഗോഡ് ലുക്കിംഗ് അഹെഡ് ഈവൻ ഇൻ ദിസ് കവനന്റ്. വെൻ ഹി മെയ്ഡ് എ കവനന്റ് വിത്ത് അബ്രഹാം, ഗോഡ് വാസ് ലുക്കിംഗ് മെനി ജനറേഷൻസ് അഹെഡ് ആൻഡ് മേക്കിംഗ് ദിസ് കവനന്റ്. അപ്പോൾ ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, ദൈവം അബ്രഹാമിനോട് ഉടമ്പടി ചെയ്യുമ്പോൾ അതിൽ നിന്ന് എത്രയോ അനേക തലമുറകൾക്ക് ശേഷം ദൈവം ദീർഘവീക്ഷണത്തോട് കണ്ടുകൊണ്ടാകുന്നു ഇങ്ങനെ ശാശ്വതമായി നിത്യമായ ഒരു നിയമം ചെയ്തത്. The third covenant we see God makes a covenant with Israel, the nation of Israel. മൂന്നാമത്തെ നിയമം നാം കാണുന്നത് ദൈവം ഇസ്രായേൽ എന്ന ജാതിയോട് അല്ലെങ്കിൽ രാഷ്ട്രത്തോട് ചെയ്തതായ നിയമമാകുന്നു. Exodus chapter 19 and verse 5. പുറപ്പാട് പുസ്തകം 19ാം അധ്യായം 5ാം വാക്യം വായിക്കാം. ആകയാൽ നിങ്ങൾ എന്റെ വാക്ക് കേട്ട് അനുസരിക്കുകയും എന്റെ നിയമം പ്രമാണിക്കുകയും ചെയ്താൽ നിങ്ങൾ എനിക്ക് സകല ജാതികളിലും വെച്ച് പ്രത്യേക സമ്പത്തായിരിക്കും, ഭൂമിയൊക്കെയും എനിക്കുള്ളതല്ലോ. Now therefore if ye will obey my voice indeed and keep my covenant, then ye shall be a peculiar treasure unto me above all people, for all the earth is mine. Again God takes the initiative. ഇവിടെയും ദൈവമാകുന്നു ആരംഭം കുറിക്കുന്നു. What are the terms of agreement? God is speaking of a covenant between him and the Israelites. What are the terms? ഇവിടെ ദൈവവും ഇസ്രായേൽ ജാതിയും തമ്മിലുള്ള ഉടമ്പടി എന്ന് നാം കാണുന്നല്ലോ. ഇവിടെ ദൈവം കൊടുക്കുന്നതായ വാഗ്ദത്തങ്ങൾ അല്ലെങ്കിൽ നിബന്ധനകൾ എന്താകുന്നു? They are the 10 commandments. അത് 10 ന്യായപ്രമാണങ്ങളാകുന്നു. God says you keep my commandments and I will make you, that's the sign is, and I will make you a treasure, a peculiar treasure in this world. ഇപ്പോൾ ദൈവം ഇപ്രകാരം പറയുന്നു, എൻ്റെ 10 കൽപ്പനകളെ നിങ്ങൾ ആചരിക്കുക, പ്രമാണിക്കുക, അങ്ങനെയെങ്കിൽ നിങ്ങൾ എനിക്ക് സകല ജാതികളിലും വെച്ച് പ്രത്യേക സമ്പത്തായിരിക്കും. So that's the agreement. അത് അപ്പോൾ അതാകുന്നു അവർ തമ്മിൽ ഉണ്ടായിരുന്ന ഉടമ്പടിയുടെ വസ്തുത. You do what I say, I will bless you. ഞാൻ നിങ്ങളോട് പറയുന്നത്, കൽപ്പിക്കുന്നത് നിങ്ങൾ പ്രമാണിക്കുക, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും. As a sign, God made them write the Moses write these 10 commandments on 2 tables of stone. They are called the tables of covenant. അതിനെ രണ്ട് കൽപ്പലകളിൽ ഇങ്ങനെയുള്ള കൽപ്പനകൾ 10 കൽപ്പനകൾ മോശയെ കൊണ്ട് എഴുതിപ്പിക്കുവാൻ ഇടയായി തീർന്നു. അതാകുന്നു അതിനുള്ള അടയാളമായി വെച്ചത്. They are called the tables of covenant. അത് ഉടമ്പടിയുടെ കൽപ്പലകൾ എന്ന് നാം വായിക്കുന്നു. Then he God took those 2 tables and asked Moses to put it inside an ark, a box. The box became the it was called the ark of the covenant. അപ്പോൾ ഈ എഴുതി വെച്ചതായ കൽപ്പലകളിൽ എഴുതി വെച്ചതായ നിയമങ്ങൾ മോശയോട് ദൈവം കൽപ്പിച്ചതിനനുസരിച്ച് താൻ അതൊരു പെട്ടകത്തിൽ ഒരു പെട്ടിയിൽ വെക്കുവാനിടയായി തീർന്നു. അങ്ങനെ അതിന് നിയമപ്പെട്ടകം എന്ന പേരുണ്ടാകുവാനിടയായി. The word covenant is there all the time. They're carrying it, they were looking at it, and therefore they were reminded of the initial covenant that they made with God and God made with them on the Mount Sinai. ആകയാൽ ദൈവം അവരോട് സീനായി മലയിൽ വെച്ച് ചെയ്തതായ ഈ നിയമങ്ങളെ ഉടമ്പടിയെ ഓർക്കേണ്ടതിനായി ആ വാക്കിൽ എപ്പോഴും നിയമം എന്നൊന്നുണ്ടായിരുന്നു.
അവർ അത് ചുമക്കുമ്പോഴും അവർ അത് കൊണ്ട് നടക്കുമ്പോഴും എല്ലാം അവർ യാത്ര ചെയ്യുമ്പോഴും എല്ലാം ഈ നിയമത്തെ ഓർക്കണമായിരുന്നു. When God made this covenant with Israel, God was also looking far beyond Israel into another generation. എന്നാൽ ദൈവം ഇസ്രായേൽ രാഷ്ട്രത്തോട് ഇങ്ങനെ ഒരു നിയമം ചെയ്യുമ്പോൾ ദൈവം ദീർഘവീക്ഷണത്തോടു കൂടി ഇസ്രായേലിന് മുമ്പിലുള്ള അനേക തലമുറകളെ കണ്ടുകൊണ്ടാകുന്നു ഇപ്രകാരം ചെയ്തത്. We will see that in a little while. അല്പസമയത്തിന് ശേഷം നമുക്ക് അത് കാണുവാൻ കഴിയും. And then we come to another, a fourth covenant called the covenant with David. നാലാമതായി ദൈവം ദാവീദുമായി ചെയ്ത മറ്റൊരു നിയമത്തിലേക്ക് നമുക്ക് കാണുവാൻ ഇടയായി തീരുന്നു. This is a very very strange covenant. ഇത് വളരെ വ്യത്യസ്തമായ ഒരു നിയമമാകുന്നു. This again is a covenant with a foresight. It's a covenant without any conditions. എന്നാൽ ഇത് യാതൊരു നിബന്ധനകളും ഇല്ലാതെ എന്നാൽ അതേ സമയം തന്നെ ദീർഘവീക്ഷണത്തോടു കൂടി ഉള്ള ഒരു നിയമമായിരുന്നു. Read Isaiah 55 and verse 3. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായം 3-ാം വാക്യം വായിക്കാം. നിങ്ങൾ ചെവി ചായിച്ച് എന്റെ അടുക്കൽ വരുവിൻ, നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിന് കേട്ടുകൊള്ളുവിൻ. ദാവീദിന്റെ നിശ്ചല കൃപകൾ എന്ന ഒരു ശാശ്വത നിയമം ഞാൻ നിങ്ങളോട് ചെയ്യും. Incline your ear and come unto me, hear and your soul shall live, and I will make an everlasting covenant with you, even the sure mercies of David. So here God is saying, I am going to make an everlasting covenant with you, and that covenant is called the sure mercies of David. ഞാൻ നിങ്ങളോട് ഒരു ശാശ്വത നിയമം ചെയ്യും എന്ന് ഇവിടെ ദൈവം പറയുന്നതായി കാണുന്നു. അതിന്റെ പേർ എന്നത് ദാവീദിനുള്ള നിശ്ചല കൃപകൾ എന്നായിരുന്നു. What is that? അതെന്താകുന്നു? If you turn to 2 Samuel chapter 7 and read verses 13 to 16, you will see what is meant by that, the sure mercies of David. ദാവീദിന്റെ നിശ്ചല കൃപകൾ എന്നത് 2 ശമൂവേൽ 7-ാം അധ്യായം 13 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അവൻ എന്റെ നാമത്തിന് ഒരു ആലയം പണിയും, ഞാൻ അവന്റെ രാജ്യത്വത്തിന്റെ സിംഹാസനം എന്നേക്കും സ്ഥിരമാക്കും. ഞാൻ അവന് പിതാവും അവൻ എനിക്ക് പുത്രനുമായിരിക്കും. അവൻ കുറ്റം ചെയ്താൽ ഞാൻ അവനെ മനുഷ്യരുടെ വടികൊണ്ടും മനുഷ്യപുത്രന്മാരുടെ അടികൊണ്ടും ശിക്ഷിക്കും. എങ്കിലും നിന്റെ മുമ്പിൽ നിന്ന് ഞാൻ തള്ളിക്കളഞ്ഞ ശൗലിങ്കിൽ നിന്ന് ഞാൻ എന്റെ ദയ നീക്കിയതുപോലെ അത് അവങ്കിൽ നിന്ന് നീങ്ങിപ്പോകയില്ല. നിന്റെ ഗൃഹവും നിന്റെ രാജ്യത്വവും എന്റെ മുൻപാകെ എന്നേക്കും സ്ഥിരമായിരിക്കും. നിന്റെ സിംഹാസനവും എന്നേക്കും ഉറച്ചിരിക്കും. He shall build an house for my name, and I will establish the throne of his kingdom forever. I will be his father, and he shall be my son. If he commit iniquity, I will chasten him with the rod of men and with the stripes of the children of men. But my mercy shall not depart away from him, as I took it from Saul, whom I put away before thee. And thine house and thy kingdom shall be established forever before thee. Thy throne shall be established forever. So what is the terms of agreement? ഇവിടെ ഉടമ്പടിയിലുള്ള വസ്തുതാപരമായ നിബന്ധനകൾ എന്തെല്ലാം ആകുന്നു? God makes a covenant with David and says, your throne will be established forever and ever. ദൈവം ദാവീദിനോട് ഇപ്രകാരം ഒരു നിയമം ചെയ്യുന്നതായി കാണുന്നു, നിന്റെ സിംഹാസനം എന്നും എന്നേക്കും സ്ഥിരമായിരിക്കും. If you commit mistakes or commit sin, I will beat you, I will chastise you, but I will not remove my mercy from you. ഞാൻ നീ കുറ്റം ചെയ്താൽ ഞാൻ നിന്നെ വടികൊണ്ടും അടികൊണ്ടും ശിക്ഷിക്കും, എന്നാലും എന്റെ ദയ നിങ്ങിൽ നിന്ന് ഞാൻ എടുത്തു കളയുകയില്ല. I will not take away my mercy from you like I took it away from Saul. ഞാൻ ശൗലിൽ നിന്ന് എൻ്റെ കരുണ നീക്കി കളഞ്ഞതുപോലെ നിന്നിൽ നിന്ന് ആ കരുണ നീക്കി കളയുകയില്ല. So that's called the sure mercies of David, and in Isaiah it is called an everlasting covenant. അതാകുന്നു ദാവീദിന്റെ നിശ്ചല കൃപകൾ എന്ന് പറയുന്നത്. അത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ദൈവത്തിന്റെ ശാശ്വത നിയമം എന്ന് നാം കാണുന്നു. So when you look at Abraham, the covenant with Abraham, the covenant with Israel, and the covenant with David, you see there's something lasting or everlasting about it. ഇപ്പോൾ നാം കണ്ടതായ അബ്രഹാമിനോടും ഇസ്രായേലിനോടും ദാവീദിനോടും ഉള്ള നിയമത്തിൽ നിലനിൽക്കുന്നതായ നീണ്ടു നിൽക്കുന്നതായ എന്തോ ഒന്ന് എന്ന് നാം കാണുന്നു. So God tells Abraham, I'm going to give you that land, that Jerusalem, as your everlasting possession. ആ യെരുശലേം അല്ലെങ്കിൽ ആ ദേശം നിനക്ക് ശാശ്വത അവകാശമായി തരുന്നു എന്ന് അബ്രഹാമിനോട് പറഞ്ഞു. In this world there are so many places. ഈ ലോകത്തിൽ അനേക സ്ഥലങ്ങളുണ്ട്. In heaven there is no place called Kottarakara. എന്നാൽ സ്വർഗത്തിൽ കൊട്ടാരക്കര എന്ന പേരിൽ ഒരു സ്ഥലമില്ല. There will be no place called Ummanur in heaven. സ്വർഗത്തിൽ ഉമ്മന്നൂർ എന്ന പേരിൽ ഒരു സ്ഥലമില്ല. But there is one place in heaven which was a place on earth. എന്നാൽ സ്വർഗത്തിൽ ഉണ്ടെന്ന് പരാമർശിച്ചിരിക്കുന്ന ഒരേ ഒരു സ്ഥലമാകുന്നു ഇന്ന് ഭൂമിയിലുള്ളത്.
What is that? Adendagunu Jerusalem. Jerusalem agunu. So God's promise is fulfilled, that place is shifted from the earth to heaven. It's called New Jerusalem. അതുകൊണ്ട് ദൈവത്തിന്റെ വാഗ്ദത്തം നിറവേറപ്പെടുന്നത് ഭൂമിയിലുള്ള യെരുശലേം എന്ന സ്ഥലം സ്വർഗത്തിലേക്ക് പുതിയ യെരുശലേം എന്ന രീതിയിൽ പുനഃസ്ഥാപിക്കപ്പെടുമ്പോഴാകുന്നു. So when God made a covenant with Abraham, I'm going to make an everlasting covenant with you. This land will be an everlasting possession. God was thinking of New Jerusalem. ആകയാൽ ദൈവം അബ്രഹാമിനോട് ഇത് നിനക്ക് ശാശ്വത അവകാശമായിരിക്കുമെന്ന് നിയമം ചെയ്യുമ്പോൾ ദൈവം കണ്ടത് ഭൂമിയിലെ യെരുശലേം ആയിരുന്നില്ല, നിത്യതയിലെ പുതിയ യെരുശലേം ആയിരുന്നു. When God made the 10 commandments and asked Israelites, you obey this and I will bless you, God was thinking of New Jerusalem. ദൈവം ഇസ്രായേൽ രാഷ്ട്രത്തിന് 10 കൽപ്പനകൾ നൽകി നിങ്ങൾ ഇത് പ്രമാണിച്ചാൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും എന്ന് പറയുമ്പോൾ അത് പുതിയ യെരുശലേമിനെ ചിന്തിച്ചുകൊണ്ട് ആ ഒരു വീക്ഷണത്തോടു കൂടി ആകുന്നു ദൈവം അവരോട് പറഞ്ഞത്. We'll see that in a short while. അല്പസമയത്തിന് ശേഷം നമുക്ക് അത് കാണുവാൻ കഴിയും. When God made a covenant with David and said I will show you my sure mercies, I will beat you, I will chastise you, but I will not take my mercy from you, God was thinking of New Jerusalem. ഞാൻ നിനക്ക് നിശ്ചല കൃപകൾ നിന്നോട് കാണിക്കും, നീ കുറ്റം ചെയ്യുമ്പോൾ നിന്നെ ഞാൻ അടിക്കുകയും ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ദൈവം നിയമം ചെയ്യുമ്പോഴും ദൈവത്തിന്റെ വീക്ഷണം പുതിയ യെരുശലേമായിരുന്നു. What was the term and condition? അവിടെ നാം കണ്ടതായ നിബന്ധനകൾ എന്തൊക്കെയായി എന്തെല്ലാമായിരുന്നു? God tells David, there shall always be a person sitting on your throne from your seed. നിന്റെ സന്തതിയിൽ നിന്ന് എപ്പോഴും സിംഹാസനത്തിൽ ഇരിക്കേണ്ടതിന് നിന്റെ സന്തതിയിൽ നിന്ന് തന്നെ ഒരു വ്യക്തി ഉണ്ടായിരിക്കും എന്നാകുന്നു ദൈവം പറഞ്ഞത്. Your kingdom is an everlasting kingdom. നിന്റെ സിംഹാസനം, നിന്റെ രാജ്യത്വം നിത്യരാജ്യത്വമായിരിക്കും. How does God fulfill that? ഇത് എങ്ങനെ ദൈവം നിറവേറ്റുവാൻ ഇടയായി തീർന്നു? Jesus is born into the seed of David and he sits as king in Jerusalem in the millennium and in New Jerusalem in eternity, and that's how David's seed lasts forever. യേശു ഇതേ ദാവീദിന്റെ സന്തതിയിൽ വന്ന് ജനിച്ചതിലൂടെ ഇനിയും വരുവാൻ പോകുന്ന 1000 ആണ്ട് വാഴ്ചയിൽ യേശു രാജാവായി ഈ സിംഹാസനത്തിൽ ഇരിക്കുവാൻ ഇടയായിത്തീരും. അത് മാത്രമല്ല, നിത്യതയിലും പുതിയ യെരുശലേമിലെ രാജാവായി യേശു ഇരിക്കുന്നതിലൂടെ താൻ ചെയ്ത ദൈവം ചെയ്ത നിയമത്തിന്റെ യഥാർത്ഥമായ വാസ്തവമായ അവസ്ഥയിലേക്ക് വന്നു ചേരുവാൻ ഇടയായിത്തീരും. So till now we saw 4 covenants. അതിനാൽ ഇപ്പോൾ ഇതുവരെയും നാം 4 നിയമങ്ങളെ കാണുവാൻ ഇടയായി തീർന്നു. And what we saw is that all those 4 covenants, when God took the initiative and made it with different people, he made it by looking far away into the future. ഇപ്പോൾ നാം കണ്ടതായ 4 നിയമങ്ങളിലും ദൈവമാകുന്നു ആരംഭം കുറിച്ചതെന്ന് നാം കണ്ടു. അവിടെയെല്ലാം ദൈവം ദീർഘവീക്ഷണത്തോടുകൂടി അനേക തലമുറകൾക്കപ്പുറം ചിന്തിച്ചുകൊണ്ടാകുന്നു ഇങ്ങനെ ചെയ്തതെന്ന് നാം ധ്യാനിക്കുവാനിടയായി. ദൈവം ആരെയാകുന്നു കണ്ടത്? എന്താകുന്നു ദൈവം നോക്കിയത്? എന്നെയും നിങ്ങളെയും ആയിരുന്നു. സോ there's something very very exciting about that and very very scary about that. Adil valare ulkhanda paramaya chila karyangal undu ennal bhayanagamaya chila vastudagalum adil undu. The exciting thing is, who are we when God makes a covenant with saints like Noah, Abraham and David and the nation of Israel? God is keeping us in mind and making a covenant with them. We are not worthy of that, how much he loves us. Idil kaanapadna aacharyaparamaya vastude endanal നോഹ, അബ്രഹാം, ദാവീദ് എന്ന വിശുദ്ധന്മാരോട് ദൈവം ചെയ്ത നിയമത്തെ പറ്റി ഓർക്കുമ്പോൾ എന്നെയും നിങ്ങളെയും പറ്റിയുള്ള ദൈവത്തിന്റെ നിയമം, അല്ലെങ്കിൽ നാം ഈ നിയമത്തിൽ കടന്നു വരേണ്ടതിന് ദൈവം നമ്മെ പറ്റി ഇങ്ങനെ കടന്നു ചിന്തിക്കുവാൻ നാം എത്രമാത്രമുള്ളൂ. How much he loves us. എത്രമാത്രം അവൻ നമ്മെ സ്നേഹിക്കുന്നു. So when God says the sure mercies of David and I will not take my mercy from you, your seed will always be part of my kingdom, God was thinking of us. ദൈവം ദാവീദിനോട് നിശ്ചല കൃപകൾ എന്ന് പറയുമ്പോഴും നിന്റെ സന്തതി എന്നേക്കും സിംഹാസനത്തിൽ ഇരിക്കുമെന്ന് പറയുമ്പോഴും ദൈവം നമ്മെ പറ്റി ചിന്തിക്കുവാൻ നാം എന്തുമാത്രം. Because the Bible calls us in Romans, we are called the real Jews. എന്തുകൊണ്ടെന്നാൽ റോമാലേഖനത്തിൽ തിരുവെഴുത്ത് വചനങ്ങൾ പ്രകാരം പറയുന്നു, നാം ആകുന്നു യഥാർത്ഥ യഹൂദന്മാർ. We are the seed of David. നാം ആകുന്നു ദാവീദിന്റെ സന്തതിയിലുള്ളവർ. Through Jesus Christ we become the seed of Abraham, the seed of David. യേശുക്രിസ്തുവിൽ കൂടി നാം അബ്രഹാമിന്റെയും ദാവീദിന്റെയും സന്തതികളായി തീർന്നു. So when God made covenants with all these people, he was thinking of us, how much he loves us. ആകയാൽ ഇങ്ങനെയുള്ള ജനങ്ങളോട്
ജനങ്ങളോട് പൂർവ്വ വിശുദ്ധന്മാരോടെല്ലാം ദൈവം നിയമം ചെയ്യുമ്പോൾ ദൈവം നമ്മോടാകുന്നു നിയമം ചെയ്തത് എത്രമാത്രം അങ്ങനെ നമ്മെ സ്നേഹിക്കുന്നു. That's the happy part of this covenant. അതാകുന്നു ഈ ഉടമ്പടിയിലെ നിയമത്തിലെ ഏറ്റവും സന്തോഷപ്രദമായ വസ്തുത. The scary part of this covenant. എന്നാൽ മറുവശത്ത് ഈ നിയമത്തിന്റെ ഭയാനകമായ മറ്റൊരു വശം കൂടിയുണ്ട്. When God has been always looking forward to our birth and our era, our period when we are going to be born and become part of the God's people, and now finally we are here and he is stretching out his hand, how shall we escape if we neglect so great salvation? ഇങ്ങനെ ദൈവം നമ്മുടെ ജനനത്തെ നോക്കിക്കൊണ്ട് നാം ജീവിച്ച കാലഘട്ടത്തെ നോക്കിക്കൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ ദൈവം നമുക്ക് അനുകൂലമാക്കിക്കൊണ്ട് എല്ലാ നന്മകളും കർത്താവിന്റെ പ്രമാണങ്ങളും നമുക്ക് പറഞ്ഞു തന്നിട്ടും നാം ഇതിനെ അനുസരിക്കാതെ പോയാൽ ഇത്ര വലിയ രക്ഷയെ നാം ഗണ്യമാക്കാതെ പോയാൽ നാം എങ്ങനെ തെറ്റിയൊഴിയും? We read about the children of Israel. നാം ഇസ്രായേൽ മക്കളെ പറ്റി വായിക്കുമ്പോൾ they compared to a vineyard which God planted in a very fruitful hill. ഫലവത്തായ ഒരു കുന്നിൻമേൽ നട്ടതായ ഒരു മുന്തിരിത്തോട്ടത്തിന് സമാനമായി അവരെ കാണുവാൻ കഴിയുന്നു. I planted them. ഞാൻ അവരെ നട്ടു. I planted them as the choicest vine. ഞാൻ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു മുന്തിരിയായി അവരെ നട്ടു. The soil was a very fruitful, that's why it's called a fruitful hill. The soil was very good. അവിടെയുള്ള മണ്ണ് വളരെ ഫലപുഷ്ടമായിരുന്നു. അതുകൊണ്ടാകുന്നു ഫലവത്തായ ഒരു കുന്നിൻമേൽ എന്ന് കാണുന്നത്. I watered it. ഞാൻ അതിനെ വെള്ളമൊഴിച്ചു. And I fenced it so that other animals don't come and eat it up. മറ്റുള്ള മൃഗങ്ങൾ വന്നത് തിന്ന് നശിപ്പിക്കാതിരിക്കേണ്ടതിന് ഞാൻ അതിന് വേലി കെട്ടി. And I kept looking forward, no, it's going to give me fruit, and behold, it brought forth wild grapes. അത് മുന്തിരിങ്ങ കായ്ക്കുമെന്ന് ഞാൻ കാത്തിരുന്നു. എന്നാൽ കായ്ച്ചതോ കാട്ടുമുന്തിരിങ്ങയായിരുന്നു. In the same way, God has been looking far more ahead, anticipating our birth and our coming into the church, and now we are here after showing us so much of mercy and grace. How shall we escape if we neglect so great salvation? Agyal devam nammude jananathiyum nam jeevicha ee kaalagattathiyum ellam kandukonde devam namukku ingeneulla sagayila kaaryangalum anukoolamaakikonde namme ee sabayil kondu vannirikkumbol ithra veliya rakshaye nam ganyamaakkada poyal nam engane thetti oliyvanidayayi thirum. Now let's come to the fifth covenant. Iniyum അഞ്ചാമത്തെ ഉടമ്പടിയിലേക്ക് നമുക്ക് വന്നു ചേരാം. That's the covenant that God is making with us. അതാകുന്നു ദൈവം നമ്മോട് ചെയ്യുന്നതായ നിയമം. So in all the previous covenants he was looking forward towards us, but now there's a direct covenant with us. മറ്റെല്ലാ നിയമങ്ങളിലും ദൈവം ദീർഘവീക്ഷണത്തോടു കൂടി വളരെ തലമുറകൾക്ക് മുമ്പോട്ട് ചിന്തിക്കുകയായിരുന്നു. എന്നാൽ ഈ നിയമത്തിൽ ദൈവം നമ്മോട് മാത്രം നേരിട്ട് നിയമം ചെയ്യുകയാകുന്നു. This covenant with us is mentioned in the Old Testament itself. എന്നാൽ ഈ നിയമത്തെ പറ്റി പഴയ നിയമത്തിൽ തന്നെ പരാമർശിച്ചിരിക്കുന്നു. It's called a new covenant. അതൊരു പുതിയ നിയമം എന്ന് കാണുന്നു. Jeremiah chapter 31. യിരെമ്യ പ്രവാചകന്റെ പുസ്തകം 31-ാം അധ്യായം verses 31-33. 31 മുതൽ 33 വരെയുള്ള വാക്യങ്ങൾ വായിക്കാം. ഞാൻ ഇസ്രായേൽ ഗൃഹത്തോടും യഹൂദാ ഗൃഹത്തോടും പുതിയൊരു നിയമം ചെയ്യുന്ന കാലം വരുമെന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ അവരുടെ പിതാക്കന്മാരെ കൈക്ക് പിടിച്ച് മിസ്രയീം ദേശത്തു നിന്ന് കൊണ്ടുവന്ന നാളിൽ ഞാൻ അവരോട് ചെയ്ത നിയമം പോലെയല്ല. ഞാൻ അവർക്ക് ഭർത്താവായി ഇരുന്നിട്ടും അവർ എന്റെ നിയമം ലംഘിച്ചു കളഞ്ഞു എന്ന് യഹോവയുടെ അരുളപ്പാട്. എന്നാൽ ഈ കാലം കഴിഞ്ഞ ശേഷം ഞാൻ ഇസ്രായേൽ ഗൃഹത്തോട് ചെയ്യുവാനിരിക്കുന്ന നിയമം ഇങ്ങനെയാകുന്നു. ഞാൻ എന്റെ ന്യായ പ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും. ഞാൻ അവർക്ക് ദൈവമായും അവർ എനിക്ക് ജനമായും ഇരിക്കുമെന്ന് യഹോവയുടെ അരുളപ്പാട്. Behold, the days come, saith the Lord, that I will make a new covenant with the house of Israel and with the house of Judah, not according to the covenant that I made with their fathers in the days that I took them by the hand to bring them out of the land of Egypt, which my covenant they break, although I was a husband unto them, saith the Lord. But this shall be the covenant that I will make with the house of Israel after those days, saith the Lord. I will put my law in their inward parts and write in their hearts, and will be their God, and they shall be my people. So this is called a new covenant. I'm going to make a new covenant with the people of Israel. ഇതാകുന്നു പുതിയ നിയമം. ദൈവം പ്രകാരം പറയുന്നു, ഞാൻ ഇസ്രായേൽ ഗ്രഹത്തോട് ഒരു പുതിയ നിയമം ചെയ്യുന്നു. This new covenant with Israel started with Israel because the 12 disciples were Israelites, and the 120 who gathered in the upper chamber to form the church were Israelites. ഈ പുതിയ നിയമം ആരംഭിച്ചത് ഇസ്രായേൽ ഗ്രഹത്തോടു കൂടിയായിരുന്നു. എന്തെന്നാൽ യേശുവിന്റെ 12 ശിഷ്യരും ഇസ്രായേലിൽ നിന്നുള്ളവരായിരുന്നു. മാളിക മുറിയിൽ കൂടി വന്നിരുന്ന 120 പേരും ഇസ്രായേലിൽ നിന്നുള്ളവരായിരുന്നു. But then it spread out to a new Israel, the Gentiles who became the real Jews.
എന്നാൽ അത് ജാതികളായിരുന്ന ഒരു കൂട്ടരിലേക്ക് പടർന്നു പിടിക്കുവാനിടയായി തീർന്നു. അവർ ഈ ഒരു ആത്മീയ യഹൂദരായി ഇസ്രായേലായി തീരുവാനിടയായി. Since this covenant with is called the new covenant, the first covenant with God made with the Israelites on Mount Sinai is called the old covenant. ingane devam israel grahathode oru pudhiya niyamam cheyidathukondagunu sinai malayil vechu devam israel grahathode cheyda aa niyamathinu palaya niyamam ennu peru vannathu. How beautiful it's written, I took the Israelites, I held their hand and said, come with me, I'll take you to your homeland and I'll be your husband. And they broke the covenant and they said, we don't want you, please leave us and go. ഇവിടെ വളരെ മനോഹരമായിട്ടാകുന്നു എഴുതിയിരിക്കുന്നത്, ഞാൻ പിതാക്കന്മാരുടെ കൈക്ക് പിടിച്ച് മിസ്രയീം ദേശത്ത് നിന്ന് അവരെ കൊണ്ടുവന്ന് അവരോട് നിയമം ചെയ്തു, ഞാൻ അവർക്ക് ഭർത്താവായിരുന്നു, എന്നിട്ടും അവർ എന്റെ നിയമം ലംഘിച്ചു കളഞ്ഞു, നിന്നെ ഞങ്ങൾക്ക് ആവശ്യമില്ല, നീ ഞങ്ങളെ വിട്ടുപോകാ എന്നാകുന്നു അവർ എന്നോട് കൽപ്പിച്ചത് എന്നാകുന്നു ദൈവം ഇവിടെ അർത്ഥമാക്കുന്നത്. One man called this and called this the great divorce. ഇതാകുന്നു ഒരു വ്യക്തി ഏറ്റവും വലിയ നടന്നിട്ടുള്ള വിവാഹമോചനം എന്ന് ഇതിനെ പറ്റി പരാമർശിച്ചിരിക്കുന്നു. Not just with all Israel but with all mankind itself. We human beings have divorced God. When God is looking for a relationship, we are looking elsewhere for satisfaction. ഇത് മുഴുവൻ മനുഷ്യകുലത്തോടും ഉള്ള ഒരു മനുഷ്യകുലത്തെ പറ്റിയുള്ള ഒരു പ്രസ്താവനയായിരുന്നു. മുഴുവൻ മാനവരാശിയും ദൈവത്തെ വിവാഹമോചനം ചെയ്തു. ദൈവം ഒരു ബന്ധത്തിനായി ആഗ്രഹിച്ചു കടന്നു വരുന്നുവെങ്കിലും മറ്റ് പല വഴികളിൽ തൃപ്തികൾക്കായി സന്തോഷത്തിനായി മനുഷ്യൻ കടന്നു പോകുന്നത് കൊണ്ട് അവർ ദൈവത്തെ ഉപേക്ഷിച്ചിരുന്നു. So God says the first covenant, the old covenant that I made with the children of Israel on Mount Sinai, I gave them 10 commandments, I held their hand, I looked for reactions and it worked wrong, it didn't work out, so I'm going to make another, a new covenant. അതുകൊണ്ടാകുന്നു ദൈവം ഇപ്രകാരം പറയുന്നത്, ഞാൻ ആദ്യം ഉണ്ടാക്കിയതായ സീനായി പർവ്വതത്തിൽ വെച്ച് നൽകിയതായ 10 കൽപ്പനകളും പിതാക്കന്മാരുടെ കൈക്ക് പിടിച്ചവരെ കൊണ്ടുവന്നതുമെല്ലാം അതെല്ലാം ഇപ്പോൾ പഴയതായി തീർന്നു, അത് പൂർണ്ണമായി ഇല്ലാതായി തീർന്നിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ ഒരു പുതിയ നിയമം ഉണ്ടാക്കുന്നു. Then immediately another question comes. അപ്പോൾ പുതിയൊരു മറ്റൊരു ചോദ്യം ഉന്നയിക്കുവാനിടയായി തീരും. Why did God have to experiment with the old covenant? Why didn't he make the new covenant first in the beginning itself? എന്തുകൊണ്ട് പഴയ നിയമം കൊണ്ട് ദൈവം ഒരു പരീക്ഷണം നടത്തി? ഇങ്ങനെ ആദ്യം ഒരു നിയമം ദൈവം ഇങ്ങനത്തെ ഒരു പുതിയ നിയമം ദൈവത്തിന് ആദ്യമേ ചെയ്തുകൂടായിരുന്നോ? Why does he have to give them an old covenant and then see it's failing? Doesn't God know it will fail? അങ്ങനെ പഴയതായി ഒരു നിയമം നൽകിയെങ്കിൽ അത് ദൈവത്തിന് അറിയാൻ പാടില്ലായിരുന്നു, അത് പരാജയപ്പെടുമെന്ന് അത് മനസ്സിലാക്കിക്കൊണ്ട് ദൈവം എന്തുകൊണ്ട് അങ്ങനെ കൽപ്പനകൾ ഉടമ്പടികൾ നൽകി? God deliberately set that old covenant and those terms and agreements. You know why? ദൈവം താൻ അറിഞ്ഞുകൊണ്ടാകുന്നു അപ്രകാരമുള്ള നിബന്ധനകളും ഉടമ്പടികളും വെച്ചത് എന്തുകൊണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? He knows we will fail, but he gave that covenant so that we might know that we will fail. താൻ അങ്ങനെ ചെയ്തത് എന്തെന്നാൽ നാം പരാജയപ്പെടുമെന്ന് അവൻ നല്ലവണ്ണം അറിഞ്ഞിരുന്നു. അറിഞ്ഞുകൊണ്ട് അവൻ അത് നൽകിയതിന്റെ കാരണം നാം പരാജയപ്പെടുമെന്ന് നാം അറിയേണ്ടതിനാകുന്നു. So God made a new covenant. അതുകൊണ്ട് ദൈവം ഒരു പുതിയ നിയമം ചെയ്തു. So when the new covenant comes, അങ്ങനെ ഒരു പുതിയ നിയമം വരുമ്പോൾ it is having the old covenant at the background. പഴയ നിയമത്തിന്റെ ഒരു പശ്ചാത്തലത്തോട് കൂടി ആകുന്നു ഇത് ആരംഭിക്കുന്നത്. So when we make that covenant, that new covenant with God, we also should learn that the old covenant did not work and will not work, and therefore we have to approach God from a new perspective. ആകയാൽ ഈ പുതിയ നിയമത്തോട് നാം കടന്നു ചെല്ലേണ്ട അല്ലെങ്കിൽ അടുത്തു ചെല്ലേണ്ടതിന്റെ ആവശ്യകത ഇങ്ങനെ നാം ചിന്തിക്കേണ്ടുന്നത് അത്യാവശ്യമാകുന്നു. പഴയ നിയമം പരാജയപ്പെട്ടു പോയി, അതുകൊണ്ട് ഇനിയും ഒരു ഫലവുമില്ല, അതുകൊണ്ട് ഞാൻ പുതിയ നിയമത്തിലേക്ക് ദൈവത്തോട് അടുത്തു ചെല്ലേണ്ടിയിരിക്കുന്നു. I will explain. ഞാൻ ഇതിനെ അല്പം വിശദമായി പറയാം. When God gave the 10 commandments to the Israelites, ദൈവം ഇസ്രായേൽ മക്കൾക്ക് 10 കൽപ്പനകൾ നൽകിയപ്പോൾ, we know of those 10 commandments in Exodus chapter 20. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ ആ 10 കൽപ്പനകളെ പറ്റി നമുക്കറിയാമല്ലോ. Thou shalt have worship the Lord thy God alone. നിന്റെ ദൈവമായ യഹോവയെ മാത്രം നീ ആരാധിക്കുക. And thou shalt not have any graven image that represents God. ദൈവത്തിന്റേതായ രൂപമുള്ള ഒന്നിന്റെയും പ്രതിമയും സാദൃശ്യവും നീ നമസ്കരിക്കുവാൻ പാടില്ല. Don't take God's name in vain. നിന്റെ ദൈവമായ യഹോവയുടെ നാമം നീ വൃഥാ എടുക്കരുത്. Keep the Sabbath holy. ശബ്ബത്ത് നാളിനെ നീ ശുദ്ധീകരിക്കണം. Most of us know all the 10 commandments. ഇങ്ങനെയുള്ള കൽപ്പനകളെ
നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാകുന്നുവല്ലോ. So when God gave those 10 commandments in the first covenant, ഇങ്ങനെ ആദ്യത്തെ ആ നിയമത്തിൽ ഈ 10 കൽപ്പനകൾ ദൈവം നൽകിയപ്പോൾ, it created a fear in them. അത് അവരിൽ ഒരു ഭയമാകുന്നു ഉളവാക്കിയത്. If you keep this, live. If you don't keep this, you'll die. ഇത് പ്രമാണിച്ചാൽ ജീവിക്കും, ഇല്ലെങ്കിൽ മരിക്കും. But I told you in the beginning, through covenant God is always looking for a relationship with man. Fear will not create a good relationship, it only keep people apart. ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞതുപോലെ ഉടമ്പടി എന്നത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു ബന്ധമാകുന്നു, എന്നാൽ ഭയം ഒരിക്കലും രണ്ട് വ്യക്തികളെ തമ്മിൽ ബന്ധിപ്പിക്കുകയില്ല. So God is trying to demonstrate that when we approach him, we should not approach him by just following some rules and regulations. That will not create a relationship, it will not work, it will only create fear. ആകയാൽ ദൈവം ആഗ്രഹിക്കുന്ന പ്രകാരമാകുന്നു നിയമങ്ങളും കൽപ്പനകളും ചട്ടങ്ങളും എല്ലാം കർശനമായി പാലിക്കുന്നത്, അത് ഭയത്തെ ഉളവാക്കുവാനിടയായി തീരും. അങ്ങനെ ദൈവത്തോട് ഭയം കൊണ്ട് അടുക്കണം, അനുസരിക്കണമെന്നല്ല ദൈവം ആഗ്രഹിക്കുന്നത്. So if you don't keep the law, it creates fear. If you keep the law, it brings pride. നിങ്ങൾ പ്രമാണം ആചരിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ അതിനെ പറ്റിയുള്ള ഭയം ഉണ്ടാകുവാനിടയാകും. പ്രമാണം ആചരിച്ചാൽ നിഗളം ഉണ്ടാകുവാനിടയാകും. That's how when a group of people who kept all the laws, they were called Pharisees, very proud people. അതുകൊണ്ടാകുന്നു ന്യായപ്രമാണങ്ങൾ വളരെ കർശനമായി പാലിച്ചു പോന്നിരുന്ന പരീശന്മാരെ പറ്റി നാം വായിക്കുന്നത്, അവർ വളരെ നിഗളികളായിരുന്നു. So the old covenant did not create a relationship with God, so God now brings a new covenant. അതിന്റെ അർത്ഥം ഈ പഴയ നിയമം ദൈവത്തോട് വ്യക്തിപരമായ ഒരു ബന്ധം സ്ഥാപിക്കുവാൻ പര്യാപ്തമായി ഇരുന്നില്ല, അതുകൊണ്ട് ദൈവം ഒരു പുതിയ നിയമം ഉണ്ടാക്കുവാനിടയായി തീർന്നു. What is that new covenant? ആ പുതിയ നിയമം എന്താകുന്നു? It's the same 10 commandments but now given in a different light. അതെ, അതേ 10 കൽപ്പനകൾ ആകുന്നു, എന്നാൽ വേറൊരു കാഴ്ചപ്പാടിൽ ഇത് നൽകിയിരിക്കുന്നു. Jesus said, if you love God with all thy heart, with all thy mind, with all thy strength, with all thy soul, that's the first commandment. And then you keep another commandment, love thy neighbor as thyself. You keep these two commandments, you have fulfilled all the 10 commandments. യേശു പ്രകാരം പറയുവാനിടയായി, നിങ്ങളുടെ ദൈവമായ യഹോവേ, നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ ആത്മാവോടെ സ്നേഹിച്ചാൽ അത് ഒന്നാമത്തെ സ്നേഹിക്കണം എന്നുള്ളത് ഒന്നാമത്തെ കൽപ്പനയാകുന്നു. രണ്ടാമത്തേത് നിന്റെ അയൽക്കാരനെയും നിന്നെ പോലെ സ്നേഹിക്കണം എന്നുള്ളതാകുന്നു. ഈ രണ്ട് കൽപ്പനകളും ചേർന്ന് 10 കൽപ്പനകൾക്ക് തുല്യമാകുന്നു. Go home and check the first four commandments. Jesus compressed the 10 commandments into two commandments. യേശു 10 കൽപ്പനകളെ രണ്ടായി ചുരുക്കുവാനിടയായി തീർന്നു. നിങ്ങൾക്ക് ഭവനത്തിൽ ചെന്ന് അത് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാകുന്നു. The first four commandments is relationship with God. You love God, you'll keep the first four commandments. You love your neighbor, you'll keep the second are the remaining six commandments. അഗ്യല 10 കൽപ്പനകളിൽ ആദ്യത്തെ നാലെണ്ണം പാലിക്കുന്നതിലൂടെ ദൈവത്തെ സ്നേഹിക്കുന്നതിന് തുല്യമാകുന്നു. അടുത്ത ആറെണ്ണം പാലിക്കുന്നതിലൂടെ മനുഷ്യനെ, അല്ലെങ്കിൽ അയൽക്കാരനെ സ്നേഹിക്കുന്നതിലൂടെ അതിന് തുല്യമാകുന്നു. See, other way, when you love God, you will keep the first four commandments. When you love your neighbor, you will keep the next six commandments. അല്ലെങ്കിൽ മറു രീതിയിൽ ചിന്തിച്ചാൽ, ദൈവത്തെ സ്നേഹിച്ചാൽ അതിന്റെ അർത്ഥം ആദ്യത്തെ നാല് കൽപ്പനകൾ പാലിക്കുന്നു എന്നാകുന്നു. മനുഷ്യനെ സ്നേഹിച്ചാൽ ബാക്കിയുള്ള ആറ് കൽപ്പനകൾ പാലിക്കുന്നു എന്നാകുന്നു. So when God gave the 10 commandments to the Israelites in the old covenant, പഴയ നിയമത്തിൽ ദൈവം 10 കൽപ്പനകൾ ഇസ്രായേൽ മക്കൾക്ക് നൽകുമ്പോൾ, when God says do this, do this, do this, don't do this, don't do this, don't do this, there was love behind it, but the Israelites who received that law didn't see the love behind it. നിങ്ങൾ അത് ചെയ്യുക, ഇത് ചെയ്യുക, ഇന്നത് ചെയ്യരുത്, ഇപ്രകാരം ചെയ്യരുത് എന്നെല്ലാം ദൈവം പല കൽപ്പനകൾ വെച്ചിരിക്കുമ്പോൾ അതിന്റെ പിറകിൽ ദൈവത്തിന്റെ സ്നേഹമായിരുന്നു. എന്നാൽ അത് കാണുവാൻ ഇസ്രായേൽ മക്കൾ ദൃഷ്ടി ഉണ്ടായിരുന്നില്ല. In the New Testament, Jesus said, two things, that just all those 10 can be compressed into two. Both are love commandments. Love God, love man. എന്നാൽ പുതിയ നിയമത്തിൽ യേശു പറയുന്നു, ഈ മുഴു കൽപ്പനകളെയും കൂടെ ചുരുക്കി രണ്ട് കൽപ്പനകളാക്കിയിരിക്കുന്നു. ഒന്ന് ദൈവത്തെ സ്നേഹിക്കുക, രണ്ട് മനുഷ്യനെ സ്നേഹിക്കുക. But man was not able to recognize that love behind that law. He tried to literally fulfill all these laws and therefore failed. എന്നാൽ മനുഷ്യൻ ഈ പ്രമാണത്തിന്റെ പുറകിലുള്ള ദൈവത്തിന്റെ സ്നേഹത്തെ മനസ്സിലാക്കുവാൻ കഴിയാതെ പോയി. അക്ഷരീയമായി അവൻ എന്തോ പാലിക്കുവാൻ ശ്രമിച്ചു, അതിൽ അവൻ പരാജയപ്പെടുകയും ചെയ്തു. And therefore he made a new covenant. അതുകൊണ്ട് അവൻ ഒരു പുതിയ നിയമം സ്ഥാപിച്ചു. What is that new covenant? ആ പുതിയ നിയമം എന്താകുന്നു? It is a covenant like the sure mercies of David that he made with David.
അത് ദാവീദിനോട് ദൈവം ചെയ്ത നിശ്ചല കൃപകൾക്ക് തുല്യമായ ഒരു നിയമമായിരുന്നു. In fact, it's just an extension of that covenant. അല്ലെങ്കിൽ ആ നിയമത്തിന്റെ അല്പം കൂടി അതിനെ നീട്ടിക്കൊണ്ട് പോകുന്ന അല്പം കൂടി അതിനെ കൂടുതലായി പരാമർശിക്കുന്ന ഒരു നിയമമായിരുന്നു. Here again, God takes the initiative. ഇവിടെയും ദൈവമാകുന്നു ആരംഭം കുറിക്കുന്നതെന്ന് നാം ശ്രദ്ധിക്കുക. How did God take the initiative to create this new covenant with human beings? മനുഷ്യനുമായി ചെയ്യേണ്ട പുതിയ നിയമത്തിനായി ദൈവം എങ്ങനെ ആരംഭം കുറിക്കുന്നു? Many centuries ago, he was born as a baby in this world. അനേക നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ ഒരു ശിശുവായി അവൻ ജനിച്ചു. I'm very happy that in Kerala they don't celebrate Christmas in our churches. നമ്മുടെ സഭകളിൽ ഇങ്ങനെ ക്രിസ്മസുകൾ കൊണ്ടാടുകയില്ല, ആചരിക്കുന്നില്ല, കേരളത്തിൽ ആചരിക്കുന്നില്ല എന്നുള്ളതിൽ ഞാൻ വളരെ സന്തോഷവാനാകുന്നു. In other states, because it's a holiday, they have a meeting and nothing more. എന്നാൽ മറ്റു ചില സംസ്ഥാനങ്ങളിൽ ഇതേ ദിവസം പൊതു അവധിയായതുകൊണ്ട് ചില പ്രത്യേക കൂട്ടങ്ങൾ വെക്കുവാനിടയായിത്തീരുന്നു. It's very strange, you know, in the Bible's records 33 and a half years of Jesus' life, which means Jesus lived 33 birthdays in this world. Not one of them is mentioned in the Bible. ഇത് വളരെ നമ്മെ ചിന്തിപ്പിക്കുന്നതാകുന്നു, വ്യത്യാസമാകുന്നു. യേശു 33.5 വയസ്സ് ഈ ഭൂമിയിൽ വർഷക്കാലം ജീവിപ്പാനിടയായി തീർന്നു, അല്ലെങ്കിൽ 33 ജന്മദിനങ്ങൾ യേശുവിന് ഉണ്ടായിരുന്നു. എന്നാൽ അതിൽ ഒരു ദിനത്തെ പറ്റി പോലും ഈ തിരുവെഴുത്തിൽ നമുക്ക് കാണുവാൻ കഴിയുകയില്ല. So the Bible is not considering that at all as an important day. ആകയാൽ ക്രിസ്തുമസ് അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ ജന്മദിനം എന്നത് തിരുവെഴുത്തിനെ സംബന്ധിച്ച് ഒരു പ്രധാനപ്പെട്ട ദിവസമേ അല്ല. The Bible speaks about 8 days after Jesus was born, 40 days after Jesus was born. The Bible speaks when he was 12 years old, when he was 30 years old, but the Bible never mentions the date of his birth. യേശു ജനിച്ചതിനു ശേഷമുള്ള 8 ദിവസം, 8-ാമത്തെ ദിവസവും 40-ാമത്തെ ദിവസവും, അതിനുശേഷം താൻ 12 വയസ്സ് എന്നും തനിക്ക് 30 വയസ്സായി എന്നെല്ലാം വേദപുസ്തകം പരാമർശിക്കുന്നുവെങ്കിലും താൻ ജനിച്ച ദിവസത്തെ ദിനത്തെ പറ്റി ഒരിടത്തും നമുക്ക് കാണുവാൻ കഴിയുകയില്ല. Today the world is celebrating Jesus' birth, which Jesus himself did not celebrate. എന്നാൽ യേശു പോലും ആചരിക്കാതെ ഉത്സവം പോലെ കൊണ്ടാടാത്ത ഒരു ദിവസത്തെ ആകുന്നു ഇന്ന് ലോകത്തിലെ ജനങ്ങൾ കൊണ്ടാടുന്നത്. It's just using Jesus' name as an excuse to keep ourselves happy, that's all. അവർ തങ്ങളെ തന്നെ സന്തോഷവാന്മാരാക്കി മാറ്റേണ്ടതിനായി യേശുവിന്റെ പേര് എടുത്തുകൊണ്ട് അതിനവർ ഉപയോഗിക്കുന്നു എന്ന് മാത്രം. The happiness of Jesus is not the problem today. I want to be happy, so I use Jesus' name to make myself happy, to celebrate. യേശുവിനെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് എനിക്ക് കാര്യമല്ല, ഞാൻ സന്തോഷമായി ഇരിക്കുക എന്നുള്ളതാകുന്നു എനിക്ക് മുഖ്യം. അതുകൊണ്ട് ഞാൻ യേശുവിന്റെ പേരെടുത്ത് ഇങ്ങനെ ക്രിസ്മസ് ആചരിക്കുന്നു. I think Jesus would be crying on December 25th, because the most number of deaths in a year takes place on December 25th, because most Christians drink on that day and go and meet with accidents and die. ഞാൻ ചിന്തിക്കുന്നു യേശു ഏറ്റവും അധികം കരയുന്ന ദിവസം December 25th ആയിരിക്കും. എന്തുകൊണ്ടെന്നാൽ അനേകർ, വിശേഷമായി ക്രിസ്ത്യാനികൾ, മദ്യപിച്ചും മറ്റും അനേക അപകടങ്ങളെല്ലാം സംഭവിച്ചും പലർ ഈ ലോകത്തിൽ നിന്ന് തന്നെ മാറ്റപ്പെട്ടു പോകുന്ന ഒരു ദിവസമാകുന്നു ആ ദിനം. Nevertheless, what we all universally accept is that Jesus was born, and that was his initiative for the new covenant. എങ്കിലും നാം എല്ലാം വിശ്വസിക്കുന്നത് ഈ ഭൂമിയിൽ യേശു ഒരു ദിവസം ജനിച്ചു, അതാകുന്നു ദൈവം നമ്മോട് ചെയ്ത പുതിയ നിയമത്തിന്റെ ആരംഭം. And he grew up in this world for and expressed to Israelites and to the whole world about this new covenant. അവൻ ഈ ഭൂമിയിൽ തന്നെ വളർന്നു വന്നു, തനായിരുന്ന ഇസ്രായേൽ ഗ്രഹത്തോട് തന്റെ ദൈവത്തിന്റെ പുതിയ നിയമത്തെ പറ്റി തന്നെ പരാമർശിക്കുകയും ചെയ്തു. He expressed how much he loves mankind. എത്രയധികം താൻ മനുഷ്യകുലത്തെ സ്നേഹിക്കുന്നു എന്ന് യേശു വെളിപ്പെടുത്താൻ ആഗ്രഹിച്ചു. This new covenant is a manifestation of the one-sided love of God. He gives love but doesn't get it. ഈ പുതിയ നിയമം എന്നത് ദൈവസ്നേഹത്തിന്റെ ഒരു വശം മാത്രമാകുന്നു. താൻ സ്നേഹം നൽകുന്നു, എന്നാൽ മറുവശത്ത് നിന്ന് സ്നേഹം ലഭിക്കുന്നില്ല. See, all of us human beings are sinful by nature. നാം എല്ലാവരും പ്രകൃതിയാൽ തന്നെ പാപികളാകുന്നു. Sin hardens our heart against God. പാപം നമ്മുടെ ഹൃദയത്തെ ദൈവത്തിന് വിരോധമായി കഠിനമാക്കുന്നു. And every sin is an enmity, creates an enmity against God. ഓരോ പാപവും ദൈവത്തോട് നമുക്ക് ശത്രുതയാകുന്നു ഉളവാക്കുന്നത്. As sin increases today, God haters are increasing.
നാം പാപം വർദ്ധിക്കുന്നതിലൂടെ നാം ദൈവത്തെ വെറുക്കുന്നതും വർദ്ധിക്കുകയാകുന്നു. As sin increases in this world, God haters are also increasing in this world. പാപം വർദ്ധിക്കുന്നത് പോലെ ദൈവദ്വേഷികൾ ദൈവത്തെ വെറുക്കുന്നവർ ഈ ഭൂമിയിൽ വർദ്ധിക്കുന്നു. So when Jesus was born into this world to make a new covenant with human beings. അങ്ങനെ യേശു ഈ ഭൂമിയിൽ ഒരു പുതിയ നിയമം സ്ഥാപിക്കേണ്ടതിനായി ജനിച്ചപ്പോൾ. Now he is not just going to speak a set of rules or laws for us to obey like the first covenant. ആദ്യത്തെ നിയമം പോലെ ചില പ്രമാണങ്ങൾ നിങ്ങൾ കൽപ്പനകൾ നിങ്ങൾ ആചരിക്കുക ഇല്ല എന്ന് താൻ പറയുകയല്ല. He has to do something to turn our hearts towards him so that we can willingly listen to him, not just for the sake of rules. നമ്മുടെ എല്ലാം ഹൃദയം അവങ്കിലേക്ക് തിരിക്കേണ്ടതിനായി നാം സ്വമേധയാ അവന്റെ അടുക്കലേക്ക് നാം മടങ്ങി വരേണ്ടതിനായി അവൻ ചില കാര്യങ്ങൾ ചെയ്യുന്നു. Many Christians, sometimes many of us, are following certain rules. You know why? Not because we love God, but because we are afraid if we don't follow these rules we might go to hell. അനേക ക്രിസ്ത്യാനികളും നമ്മിൽ പലരും പോലും ചില ചട്ടങ്ങൾ പ്രമാണങ്ങൾ നാം ആചരിക്കുന്നത് ദൈവത്തെ സ്നേഹിക്കുന്നത് കൊണ്ടല്ല നിത്യ നരകത്തിൽ പോയേക്കുമോ എന്നുള്ള ഒരു ഭയം കൊണ്ട് മാത്രമാകുന്നു. So again it's like the old covenant. അപ്പോൾ ഇതും പഴയ നിയമത്തിന് തുല്യമാകുന്നു. So what God wants to do through this new covenant is that God wants to woo us, to attract us towards himself by showing his love through his death at Calvary. ആഗ്യാലി പുതിയ നിയമത്തിലൂടെ നമ്മുടെ കർത്താവ് എന്താകുന്നു നമുക്ക് നമ്മോട് പറയുവാൻ ആഗ്രഹിക്കുന്നത് കാൽവറി മരണത്തിലൂടെ താൻ അധികമായി നമ്മെ സ്നേഹിക്കുന്നുവെന്നും തന്റെ സ്നേഹത്തിലേക്ക് നമ്മെ ആകർഷിക്കുന്നു എന്നുമാകുന്നു. I told you in the beginning, a covenant is an agreement between two parties and it creates a bond between the two parties. ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞുവല്ലോ ഒരു ഉടമ്പടി എന്നാൽ രണ്ടു പേർ തമ്മിലുള്ള ബന്ധമാകുന്നു അത് രണ്ടുപേരും ചില നിബന്ധനകൾ വെച്ച് യോജിച്ച് സഖ്യത ചെയ്യുന്നതാകുന്നു. It creates a bond between അത് രണ്ടുപേരും തമ്മിലുള്ള ഒരു പുതിയ ബന്ധം ഉണ്ടാക്കുന്നു. So when God Jesus died on the cross, he was trying to create a bond between mankind and himself. അഗ്യ യേശു കാൽവറി ക്രൂശിൽ മരിക്കുമ്പോൾ മനുഷ്യകുലവും താനുമായി ഒരു സഖ്യത ഒരു ബന്ധം താൻ ആരംഭിക്കുകയായിരുന്നു. All through his life he showed his love to his people. തന്റെ ജീവിതകാലം മുഴുവൻ അവൻ സ്നേഹം തന്റെ ജനത്തോട് പ്രകടിപ്പിച്ചു. He came unto his own but his own received him not. അവൻ തന്റെ സ്വന്തമായതിലേക്ക് വന്നുവെങ്കിലും അവനെ കൈക്കൊണ്ടില്ല. The Bible speaks of the history of Israel. God sent prophets one after the other and tried to speak to his people. They stoned some, they beat some, and they killed some. തിരുവെഴുത്ത് പ്രകാരം പറയുന്നു അനേകരെ അവൻ അയച്ചു എന്നാൽ അവർ അവരെ കല്ലെറിഞ്ഞു അവനെ ഉപദ്രവിച്ചു പലരെയും കൊന്നുകളഞ്ഞു. Finally the king said, I will send my son. എന്നാൽ അവസാനം രാജാവ് പറയുന്നു ഇപ്പോൾ ഞാൻ എന്റെ മകനെ അയക്കും. So Jesus came down finally. യേശു അവസാനം ഈ ഭൂമിയിലേക്ക് വന്നു. He said, this is the heir, let's kill him and the inheritance will be ours. അപ്പോൾ ജനങ്ങൾ അല്ലെങ്കിൽ അവിടെയുള്ളവർ ഇപ്രകാരം പറഞ്ഞു ഇവനാകുന്നു അവകാശി ഇവനെ കൊന്നുകഴിഞ്ഞാൽ സകലതും നമുക്ക് ലഭിക്കും. Jesus came to show, to establish that new covenant, knowing that we are not going to accept it and we are going to kill him. യേശു ഈ ഭൂമിയിലേക്ക് വന്നത് ഒരു പുതിയ നിയമം സ്ഥാപിക്കുവാനാകുന്നു. അപ്പോൾ തന്നെ അവൻ അറിവുണ്ടായിരുന്നു ഇതും അവർ ആചരിക്കാതെ അവനെ കൊല്ലുകയും ചെയ്യുമെന്ന്. There is a song in English. ഇംഗ്ലീഷിൽ പ്രകാരം ഒരു പാട്ടുണ്ട്. Did ever such love and sorrow meet together? That means when Jesus died on the cross for us, the greatest love that man can ever know and the greatest sorrow that man can ever know both met on the cross together in one heart. Snehavum vyagulavum thammil ore hrudayathil otti cheerumo Yesu Calvary krushil merikkumbol manushyagulathodu muluvan snehamayirunnu adhe samayam manushanathu manasilakkunnillallo ennulla vyagulavum niranja ore hrudayamagunu ennaagunu aa paattin. The greatest love that man can ever know and the greatest sorrow that man can ever know both met in one heart. Manishane ariyvan kaliyunnathilekkum ethavum veliya sneham manishan ariyvan kaliyunnathilum ethavum veliya vyagulam adu randum ore sthalathu bendikkunnathaya ore sthalathu koodi cherunnathaya oru hrudayam. You know, Jesus, he met more enemies than friends in his life's journey on earth. യേശു ഈ ഭൂമിയിലായിരിക്കുമ്പോൾ സ്നേഹിതന്മാരെക്കാൾ ഉപരിയായി അനേക ശത്രുക്കളായിരുന്നു ഉണ്ടായിരുന്നത്. But he didn't leave this planet halfway and saying, I came all the way and suffering all my life just for your sakes. This is how you react, is it? I'm going. He didn't say that. എന്നാൽ യേശു ഇപ്രകാരം പറഞ്ഞുകൊണ്ട് പോയില്ല.
സ്വർഗാദി മഹിമകളെ വിട്ട് ഞാൻ താണി ഭൂമിയിലേക്ക് നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വന്നു. നിങ്ങൾ ഇപ്രകാരമാകുന്നു എന്നോട് ചെയ്യുന്നത്, ഇനിയും നിങ്ങളെ വിട്ട് ഞാൻ കടന്നു പോകുന്നു എന്ന് പറഞ്ഞ് യേശു വിട്ടുപോയില്ല. In Song of Solomon we read, many waters cannot quench love. ഉത്തമഗീതത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു, ഏറിയ വെള്ളങ്ങൾക്ക് പ്രേമത്തെ കെടുപ്പാൻ പോരാ. What does that mean? അതിന്റെ അർത്ഥം എന്താകുന്നു? The hatred of man, which is the waters, cannot quench the love of God, which is the fire. മനുഷ്യന്റെ വിദ്വേഷമെല്ലാം ഏറിയ വെള്ളങ്ങൾ പോലെയായിരുന്നു, അത് യേശുവിന്റെ ആ പ്രേമത്തെ കെടുപ്പാൻ പോരായിരുന്നു. So they gathered around him just to question him, to trap him in his words, to find fault with him, to hand him over to the government and crucify him. അതുകൊണ്ട് അവർ അവനെ വാക്കുകളിൽ പിടിക്കുവാനും മറ്റ് കലകാര്യങ്ങളിൽ പ്രവൃത്തികളിൽ പിടിച്ചവനെ ന്യായവിസ്താരത്തിന് ഏൽപ്പിച്ച് ഗവർണറുടെ ഭരണാധികാരിയുടെ കയ്യിൽ ഏൽപ്പിക്കുവാൻ അവർ ശ്രമിച്ചു. They couldn't find even one fault with him. അവനിൽ യാതൊരു കുറ്റവും അവർ കണ്ടെത്തിയില്ല. Falsely, by uttering lies, they finally managed to crucify him. എന്നാൽ കള്ളസാക്ഷികളോടും ഹോഷ്ക പറഞ്ഞതുകൊണ്ട് അവനെ ക്രൂശിക്കുവാനായി അവർ കൽപ്പന പുറപ്പെടുവിച്ചു. They accused him. അവർ അവനെ കുറ്റാരോപണം നടത്തി. But still he loved us. എന്നിട്ടും അവൻ നമ്മെ സ്നേഹിച്ചു. They whipped him. അവർ അവനെ അടിച്ചു. But still he loved us. എന്നിട്ടും അവൻ നമ്മെ സ്നേഹിച്ചു. They made him carry the cross. ക്രൂശും ചുമക്കുവാൻ അവർ അവനെ നിർബന്ധിച്ചു. But still he loved us. എന്നിട്ടും അവൻ നമ്മെ സ്നേഹിച്ചു. They nailed him to the cross. അവർ അവനെ ക്രൂശിന്മേൽ ആണി കൊണ്ട് തറച്ചു. Still he loved us. എന്നിട്ടും അവൻ നമ്മെ സ്നേഹിച്ചു. Till his last breath he still loved us. തന്റെ അവസാന ശ്വാസത്തോളം അവൻ നമ്മെ സ്നേഹിച്ചു. And finally he gave up his spirit to the Father. അവസാനം തന്റെ ആത്മാവിനെ പിതാവിന്റെ കരങ്ങളിലേക്ക് താൻ ഏൽപ്പിച്ചു കൊടുത്തു. That was the new covenant. അതായിരുന്നു പുതിയ നിയമം. And now God is asking for our response. ഇപ്പോൾ നമ്മുടെ പ്രതികരണം എന്താകുമെന്ന് ദൈവം ചോദിക്കുന്നു. You killed me. നിങ്ങൾ എല്ലാവരും എന്നെ കൊന്നു കളഞ്ഞു. I heard the testimony of a brother. ഞാൻ ഒരു സഹോദരന്റെ സാക്ഷി പ്രകാരം കേൾക്കുവാനിടയായി. He saw this vision of Jesus being impaled on a cross. യേശു ഇപ്രകാരം ക്രൂശിൽ തൂങ്ങി കിടക്കുന്നതായ ഒരു കാഴ്ച താൻ കാണുവാനിടയായി. In that vision he saw how Jesus was carrying a cross and he was crucified on it and he was erected it and someone was beating him. ആ ദർശനത്തിൽ യേശു എങ്ങനെ ക്രൂശ് ചുമന്നുവെന്നും അവർ യേശുവിനെ ക്രൂശിൽ ആണി കൊണ്ട് അടിക്കുന്നുവെന്നും ഒരു വ്യക്തി തന്നെ ആഞ്ഞടിക്കുന്നതായും താൻ ദർശനത്തിൽ കാണുവാനിടയായി. One of the soldiers was slapping him, nailing him and challenging him, prophesy, who is it that slapped you, spitting on him. ഒരു പടയാളി തന്നെ ആഞ്ഞടിക്കുകയായിരുന്നു, തന്നെ കൈകളിൽ ആണിയടിക്കുകയുമായിരുന്നു, തന്റെ കരണം തടിച്ച് ഇപ്രകാരം പറയുവാനിടയായിത്തീരുന്നു, നീ പ്രവചിക്ക, നീ പ്രവാചകനാകുന്നുവല്ലോ, നിന്നെ അടിച്ചതാർ എന്ന് പ്രവചിക്ക. So in that vision this brother was trying to look at the face of that soldier. ആകയാൽ ഈ ദർശനത്തിൽ ഈ നമ്മുടെ സഹോദരൻ ആ ദർശനത്തിൽ കണ്ട വ്യക്തിയുടെ അല്ലെങ്കിൽ യേശുവിനെ അടിച്ച ആ പടയാളിയുടെ മുഖം ഒന്ന് കാണുവാനായി വളരെ ശ്രമിച്ചു. Suddenly the soldier turned and looked at this man who was seeing the vision. പെട്ടെന്ന് ഈ പടയാളി തിരിഞ്ഞ് ദർശനം കാണുന്ന ഈ സഹോദരനെ ഒന്ന് തിരിഞ്ഞു നോക്കി. It was this man only. അത് ഈ വ്യക്തി തന്നെയായിരുന്നു. He was smiting Jesus. അവനായിരുന്നു യേശുവിനെ അടിച്ചുകൊണ്ടിരുന്നത്. So it's not just Roman soldiers and Jews who killed Jesus. You killed Jesus. I killed Jesus. ആകയാൽ റോമ പൗരന്മാരോ പടയാളികളോ അല്ല യേശുവിനെ ക്രൂശിൽ ഏറ്റിയത്, ഞാനും നിങ്ങളുമാകുന്നു. But Jesus is looking out to make a covenant with you and me. എന്നിട്ടും യേശു ഞാനും നിങ്ങളുമായിട്ട് ഒരു പുതിയ നിയമം ചെയ്യുവാൻ ആഗ്രഹിക്കുകയാകുന്നു. Hanging on the cross he is asking, do you still love me? ക്രൂശിൽ തൂങ്ങി കിടന്നുകൊണ്ട് അവൻ ഇപ്രകാരം ചോദിക്കുന്നു, നീ എന്നെ സ്നേഹിക്കുന്നുവോ? I want to make a covenant with you. ഞാൻ നിന്നോട് ഒരു പുതിയ നിയമം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. And I want you to make a covenant with me. നീ എന്നോടും ഒരു പുതിയ നിയമം ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. Shall we all close our eyes? നമുക്കെല്ലാവർക്കും നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. Today we are going to establish our covenant with our maker. ഇന്ന് നമ്മുടെ സൃഷ്ടിതാവിനോട് നാം ഒരു പുതിയ നിയമം ചെയ്യുവാൻ പോകുന്നു. As I was coming to this hall, right through the street so many speakers were there. ഞാൻ ഈ ഹാളിലേക്ക് കടന്നു വരുമ്പോൾ തെരുവിൽ അനേക സ്പീക്കറുകൾ ഉണ്ടായിരുന്നു. So many are listening to these words. ആകയാൽ അനേകർ ഈ വചനങ്ങളെ ശ്രവിക്കുന്നു. But so many are just listening to this like noise and not paying attention, just walking away. എന്നാൽ അനേകർ ഈ തിരുവചനത്തിന്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ട്
തെരുവീഥികളിൽ നടക്കുന്നവരെ പോലെ എന്തോ ഒരു ശബ്ദം കേൾക്കുന്നു എന്നാൽ എനിക്ക് ഇത് ഇതിനെ പറ്റി ചിന്തിക്കേണ്ട ആഗ്രഹമില്ല എന്ന് പറഞ്ഞവർ നടന്നു പോകുന്നു but if there's anyone listening to us right now എന്നാൽ ഇപ്പോൾ ആരെങ്കിലും നമ്മെ വാസ്തവമായി ശ്രദ്ധിക്കുന്നുണ്ടോ we want to tell you as you stand in that street corner jesus loves you yes ആ തെരുവീഥികളിൽ നിങ്ങൾ നിൽക്കുമ്പോൾ ഞങ്ങൾ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യമാകുന്നു യേശുക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുന്നു maybe you don't know him maybe you don't care about him but he loves you നിങ്ങൾ ഒരുപക്ഷേ അവനെ അറിയുകയില്ലായിരിക്കാം നിങ്ങൾ അവന് വേണ്ടി കരുതുന്നില്ലായിരിക്കാം എങ്കിലും അവൻ നിന്നെ സ്നേഹിക്കുന്നു and he wants to make a covenant with you അവനുമായി ഒരു നിയമം ചെയ്യുവാൻ നീ ഒരു നിയമം ചെയ്യുവാൻ അവൻ ആഗ്രഹിക്കുന്നു he took his initiative by coming down into this planet earth and was born as a baby but did not stop with that ഈ ഗ്രഹമായ ഈ ഭൂമിയിലേക്ക് അവൻ താണി ഇറങ്ങി വന്ന് എന്നെയും നിങ്ങളെയും സ്നേഹിച്ചുകൊണ്ട് അവൻ ഒരു പുതിയ നിയമം സ്ഥാപിച്ചു അതോടുകൂടി അവൻ അവസാനിപ്പിക്കുകയല്ലായിരുന്നു he grew up and he established that covenant and he did his side by dying on the cross for us avan ee bhoomiyil valarnu vannu avan kashtam sahichu marikkunnathilude aa neemathe avan poornamayi sthapikkayathrey cheythathu we hated him we killed him naam avane vidveshichu naam avane konnu but he took it and he loved us ennal avan adu etteduthu avan thirichu namme snehichu many waters cannot quench love yeriya vellangalkku ee premathe kedupan pora 700 crore human beings can hate god but god that fire of god's love will not be put out 700 കോടി മക്കൾക്ക് ജനങ്ങൾക്ക് ഈ യേശുവിനെ ഈ ദൈവത്തെ വെറുക്കുവാൻ കഴിഞ്ഞേക്കാം എന്നാൽ അതൊന്നും ദൈവത്തിന്റെ സ്നേഹത്തെ കെടുത്തി കളയുവാൻ പര്യാപ്തമാകില്ല ക്ലോസ് യുവർ ഐസ് ആൻഡ് സീ ദിസ് സൈറ്റ് ദൈവം ദൈവായി നിങ്ങളുടെ കണ്ണുകൾ അടച്ചുകൊണ്ട് ഈ കാഴ്ച നിങ്ങൾ കാണുക ഫ്രം യുവർ ഹാർട്ട് ഫ്രം മൈ ഹാർട്ട് വാട്ടേഴ്സ് ആർ ഫ്ലോയിങ് ഔട്ട് ദ വാട്ടർ ഓഫ് ഹേറ്റിംഗ് ഹേറ്റ്റഡ് ഐ ഹേറ്റ് ഗോഡ് എൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഞാൻ ദൈവത്തെ പല രീതിയിലും വെറുത്തുപോയി എന്നുള്ള വെള്ളങ്ങൾ അത്രേ പുറപ്പെടുന്നത് maybe we don't say it with words I hate god nam oru pakshe nammada vaakkukal kondu njan ende devathe verukkunu ennu ningal aarum thanne parayugilla but every time we commit a sin ennal oro samayam nam paavam cheyyumbol every time you watch a movie ഓരോ സമയം നിങ്ങൾ ഒരു സിനിമ കാണുമ്പോൾ എവറി ടൈം യു ഗെറ്റ് ആംഗ്രി ഓരോ സമയം നിങ്ങൾ കോപിക്കുമ്പോൾ ഇറ്റ്സ് എ ഹേറ്റഡ് ഓഫ് ഗോഡ് വെല്ലിംഗ് അപ്പ് വിത്തിൻ അത് നമ്മുടെ ഉള്ളിൽ പൊങ്ങി വരുന്ന ദൈവത്തോടുള്ള വിദ്വേഷം വെറുപ്പാകുന്നു ഇറ്റ്സ് സംതിങ് ദാറ്റ് ഗോഡ് ഹേറ്റ്സ് ദാറ്റ് യു ഹാവ് പെർമിറ്റഡ് ഇൻസൈഡ് യു ദൈവത്തെ വെറുക്കുന്നതിനു വേണ്ടി നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ തന്നെ അനുവദിച്ച എന്തോ ഒന്നാകുന്നു ഇറ്റ്സ് സംതിങ് ദാറ്റ് വിൽ മേക്ക് യു ഹേറ്റ് ഗോഡ് മോർ ആൻഡ് മോർ അധികമായി ദൈവത്തെ വെറുക്കണം വെറുക്കണം എന്നുള്ള കാര്യത്തിനേക്ക് നിങ്ങൾ ചുവടെടുത്ത് വെക്കുന്ന ഒരു കാര്യമാകുന്നു as you close your eyes ഇപ്പോൾ നിങ്ങളുടെ കണ്ണുകളെ അടയ്ക്കുമ്പോൾ behold jesus hanging on the cross കാൽവരി ക്രൂശിൽ തൂങ്ങി കിടക്കുന്ന യേശുവിനെ നിങ്ങൾ ദർശിക്കുമ്പോൾ there's going to be a fight now ഇപ്പോൾ ഒരു പോരാട്ടം നടക്കുന്നു the fight between the hatred that is within us and the love that is within the heart of jesus നമ്മുടെ ഉള്ളിൽ അടിക്കടി പൊങ്ങി വരുന്ന ആ വിദ്വേഷവും യേശു നമ്മോട് പ്രദർശിപ്പിച്ച ആ മഹാസ്നേഹവും തമ്മിലുള്ള ഒരു യുദ്ധം പോരാട്ടമാകുന്നു ഇപ്പോൾ നടക്കുന്നത് we will see which is going to win ആരാകുന്നു ജയിക്കുവാൻ പോകുന്നതെന്ന് നമുക്ക് തന്നെ കാണുവാൻ കഴിയും the bible says the fire of the love of jesus will overcome the hatred of the waters of the hatred of human beings തിരുവെഴുത്തു പറയുന്നു യേശുവിന്റെ സ്നേഹത്തിന്റെ അഗ്നി എല്ലാ മനുഷ്യരുടെ വിദ്വേഷമാകുന്ന വെള്ളത്തെ ജയിപ്പാൻ കഴിയും we have already made a covenant with jesus christ നാം യേശുക്രിസ്തു ോട് നേരത്തെ തന്നെ നിയമം ചെയ്തവരാണല്ലോ all those who say I have already made a covenant with jesus christ put up your hands എത്ര പേർക്ക് ഞാൻ യേശുക്രിസ്തുവിനോട് നേരത്തെ തന്നെ നിയമം ചെയ്തതാകുന്നു എന്ന് പറയുവാൻ സാധിക്കുന്നുവെങ്കിൽ അവർ മാത്രം തങ്ങളുടെ കരങ്ങളെ ഉയർത്തിയാട്ടെ he gave his life for me I give my life for him അവൻ എനിക്ക് വേണ്ടി ജീവനെ നൽകി ഞാൻ എൻ്റെ ജീവനെ അവനു വേണ്ടി നൽകുമെന്ന് those of you are lifting up your hands now ഇപ്പോൾ ആരെല്ലാം തങ്ങളുടെ കരങ്ങൾ ഉയർത്തുന്നുവോ put down your hands close your eyes and look at calvary നിങ്ങളുടെ കരങ്ങൾ നിങ്ങൾ താഴ്ത്തി വെച്ച് കണ്ണുകളെ അടച്ചിട്ട് കാൽവരിയിലേക്ക് നോക്കുക 1 minute silently behold jesus hanging on the cross 1 minute നേരം കാൽവരി ക്രൂശിൽ കിടക്കുന്ന യേശുവിനെ നിങ്ങൾ നിശബ്ദമായി ശ്രദ്ധിക്കുക let's renew our covenant with jesus യേശുവിനോടുള്ള നമ്മുടെ ആ നിയമത്തെ നാം പുനഃസ്ഥാപിക്കുക 1 minute silently look at calvary 1 നിമിഷം നിശബ്ദമായി നാം കാൽവരിയെ ശ്രദ്ധിക്കുക look at jesus hanging on the cross ക്രൂശിൽ തൂങ്ങി കിടക്കുന്ന യേശുവിനെ നിങ്ങൾ ശ്രദ്ധിക്കുക you know why എന്തുകൊണ്ട് നിങ്ങൾക്ക് അറിയാമോ if there's something hardening our hearts that's going to go now നിങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തെ കഠിനപ്പെടുത്തുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിപ്പോൾ വിട്ടുപോകുവാൻ പോകുന്നു as we who have established a covenant with jesus meditate on calvary ക്രൂശിനെ ധ്യാനിച്ചുകൊണ്ട് യേശുവുമായി ഒരു പുതിയ നിയമം നാം സ്ഥാപിച്ചുവെങ്കിൽ something is going to happen
not here but in Ummanur itself. ഇവിടെ മാത്രമല്ല ഇവിടെ ഉമ്മന്നൂരിലും ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കാൻ പോകുന്നു. Something strange and powerful is going to happen. വളരെ വ്യത്യസ്തമായതും ശക്തിയേറിയതുമായ ഒരു കാര്യം ഇവിടെ സംഭവിക്കാൻ പോകുന്നു. Close your eyes and look at Calvary. ദയവായി നിങ്ങളുടെ കണ്ണുകൾ അടച്ച് കാൽവറിയിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുക. A 33-year-old young man is hanging there. 33 വയസ്സുള്ള ഒരു യൗവനക്കാരൻ ക്രൂശിൽ തൂങ്ങി കിടക്കുന്നു. Not just some human being. ഏതോ ഒരു സാധാരണ ഒരു വ്യക്തിയല്ല, ഒരു യൗവനക്കാരനല്ല. The man who breathed the stars into existence. നക്ഷത്രങ്ങളെ ഈ ഭൂമിയിലേക്ക് തന്റെ ശ്വാസത്തിലൂടെ സൃഷ്ടിച്ചവനാകുന്നു. The one who said let there be and everything came into existence. എല്ലാം ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചപ്പോൾ സകലവും സൃഷ്ടിച്ച് തന്റെ വാക്കിനാൽ എല്ലാം ഉണ്ടാക്കിയവനാകുന്നു. The one who made man in his own image and breathed into his nostrils the breath of life and man became a living soul. മനുഷ്യനെ മണ്ണുകൊണ്ട് ഉണ്ടാക്കി തന്റെ മൂക്കിൽ സ്വന്തം ജീവശ്വാസം ഊതിയവനാകുന്നു ഇവൻ. The one who descended on Mount Sinai with thunders and lightnings and trumpet sounds and earthquakes. കാഹളനാദത്തോടും ഭൂകമ്പത്തോടും ഇടിമിന്നലുകളോടും കൂടി സീനായി പർവ്വതത്തിൽ ഇറങ്ങി വന്നവനാകുന്നു. Now is born as a baby in Israel. എന്നാൽ ഇസ്രായേലിൽ അവൻ ഒരു ശിശുവായി ജനിക്കുവാനിടയായി തീർന്നു. He grew up as a man in Israel. അവൻ അതേ ഇസ്രായേലിൽ ഒരു മനുഷ്യനായി വളർന്നു വരുവാനിടയായി. He said I love you. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് അവൻ പറഞ്ഞു. We said we hate you. എന്നാൽ ഞങ്ങൾ പറഞ്ഞു നിന്നെ ഞങ്ങൾ ദ്വേഷിക്കുന്നു. And we have crucified him. അങ്ങനെ ഞങ്ങൾ നിന്നെ ക്രൂശിക്കും. Look at what we have done to God. നാം എന്താകുന്നു ദൈവത്തോട് ചെയ്തതെന്ന് ഒരു നിമിഷം ചിന്തിക്കുക. 1 minute silently look at that cross. ഒരു നിമിഷം നിശബ്ദമായി ആ ക്രൂശിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുക. As you look at him, he is looking at you. Avan ningale ningal avane darshichu kondirikkumbol avan ningaleyum kandukondirikkunu. Though this is what we did to him, nam idagunu avanodu cheyidathengilum there is no skin on his body. Avante sharirathil ത്വക്ക് എന്നുള്ളത് കാണാനേയില്ല. There is no flesh in his body. തന്റെ ശരീരത്തിൽ മാംസം എന്നുള്ളത് കാണുവാനേയില്ല. It's all hanging. അതെല്ലാം തൂങ്ങി കിടക്കുക മാത്രമാകുന്നു. You can see his bones. തന്റെ അസ്ഥികളെ നമുക്ക് കാണാം. There's no white skin, there's red blood everywhere. തന്റെ ശരീരത്തിൽ വെള്ള ത്വക്ക് എന്നുള്ളത് ഒന്നും തന്നെ ഇല്ലായിരുന്നു. ചുവന്ന രക്തനിറത്തിലുള്ള മാംസം അല്ലെങ്കിൽ രക്തം മാത്രമായിരുന്നു. Red flesh everywhere. എല്ലായിടത്തും ചുവന്ന മാംസമായിരുന്നു. But there is still life in him. എങ്കിലും അതിൽ ജീവൻ തുടിക്കുന്നുണ്ടായിരുന്നു. In your hand is that spear that speared him. നിന്റെ കയ്യിലാകുന്നു അവനെ കുത്തിയ ആ കുന്തം ഇരിക്കുന്നത്. In your hand is that rod with which you beat the crown of thorns. അവന്റെ മുൾമുടിയെ അടിച്ചതായ ആ വടി നിന്റെ കയ്യിലാകുന്നു ഇരിക്കുന്നത്. In your mouth is the spit that fell on his face. അവന്റെ മുഖത്ത് വീണതായ ആ തുപ്പൽ നിന്റെ വായിലാകുന്നു ഉള്ളത്. In your hand are those nails that crucified him. അവനെ ക്രൂശിച്ചതായ ആണികൾ നിന്റെ കരത്തിലാകുന്നു ഇരിക്കുന്നത്. In your hand are those hammer that hammer that nailed him. അവനെ ആണി വെച്ച് തറച്ചതായ അതിന് ഉപയോഗിച്ചതായ ആ വലിയ ചുറ്റിക അത് നിന്റെ കയ്യിലാകുന്നു ഇരിക്കുന്നത്. Those many waters are in our heart. അങ്ങനെ എത്രയധികം വെള്ളങ്ങൾ, ഏറിയ വെള്ളങ്ങൾ നമ്മുടെ ഉള്ളിൽ കാണപ്പെടുന്നു. With that hammer in your hand. നിന്റെ കയ്യിലുള്ള ആ ചുറ്റിക കൊണ്ട്. With that rod in your hand. നിന്റെ കയ്യിലുള്ള ആ കോൽ കൊണ്ട്. With that spear in your hand. നിന്റെ കയ്യിലുള്ള ആ കുന്തം കൊണ്ട്. Look at the eyes of Jesus. യേശുവിന്റെ കണ്ണുകളിലേക്ക് നീ ഒന്ന് നോക്കുക. With that red flesh, mass of flesh hanging on the cross is looking at you. ആ ചുവന്ന മാംസപിണ്ഡമല്ലേ നിന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. There is zeal in his eyes. തന്റെ കണ്ണുകളിൽ ഇന്നും തീഷ്ണതയുണ്ട്. Oh man, you can't stop me from loving you. എന്റെ മനുഷ്യ, ഓ മനുഷ്യ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നതിൽ നിന്ന് നിനക്കെന്നെ തടസ്സം ചെയ്യുവാൻ കഴിയുകയില്ല. One last time before my spirit leaves me, I tell you, I love you. എന്റെ ആത്മാവ് എന്നെ വിട്ട് കടന്നു പോകുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യം കൂടി ഞാൻ പറയട്ടെ,
ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. This is my covenant with you. ഇതാകുന്നു ഞാൻ നിന്നോട് ചെയ്യുന്ന നിയമം. As we look to the cross this evening. ഈ വൈകുന്നേരം ഈ സന്ധ്യാസമയത്ത് ക്രൂശിലേക്ക് നമ്മുടെ ദർശനം നാം തിരിക്കുമ്പോൾ, we have already made a covenant with Jesus. യേശുവിനോട് നേരത്തെ തന്നെ ഒരു നിയമം സ്ഥാപിച്ചിട്ടുള്ള നാം ഓരോരുത്തരും, who have already given our hearts to Jesus. നാം എപ്പോഴും നേരത്തെ തന്നെ നമ്മുടെ ഹൃദയങ്ങളെ കർത്താവിന് യേശുവിനെ സമർപ്പിച്ചു കൊടുത്തപ്പോൾ തന്നെ, now that Jesus is not hanging on the cross, he is in our hearts. ആ യേശു ഇനിയും ആ ക്രൂശിൽ തൂങ്ങി കിടക്കുകയില്ല. ഇപ്പോൾ നമ്മുടെ ഹൃദയങ്ങളിലാകുന്നു. A few days after Jesus died, യേശു മരിച്ചതിന് ചില നാളുകൾ കഴിഞ്ഞപ്പോൾ, the Holy Spirit came down. പരിശുദ്ധാത്മാവ് ഈ ഭൂമിയിലേക്ക് വന്നിറങ്ങുവാനിടയായി. Jesus said, when that day comes, you will know that I am in my Father and ye in me and I in you. യേശു പ്രകാരം പറയുവാനിടയായി തീർന്നു. ആ പരിശുദ്ധാത്മാവ് ഭൂമിയിലേക്ക് വരുന്ന ആ ദിവസം നിങ്ങൾ മനസ്സിലായി, ഞാൻ എന്റെ പിതാവിലും നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലുമായിരിക്കുമെന്ന്. Put down that hammer. ആകയാൽ ദയവായി ആ ചുറ്റിക താഴെ വെക്കുക. Put down that rod. ആ കോൽ നിങ്ങൾ താഴെ വെക്കുക. Put down that spear. അവനെ കുത്തിയ കുന്തം താഴെ വെക്കുക. Embrace your lover. നിന്റെ പ്രാണസ്നേഹിതനെ, നിന്റെ പ്രിയതവനെ നീ ചുംബിക്കുക, കെട്ടിപ്പിടിക്കുക. He came to make a covenant with you. അവൻ നിന്നോട് അത്രേ നിയമം ചെയ്യുവാനായി ഇറങ്ങി വന്നത്. His last word to you is I love you. അവന്റെ അവസാന വാക്കുകൾ നിന്നോടുള്ളത് ഇപ്രകാരമായിരുന്നു, ഞാൻ ഇപ്പോഴും നിന്നെ സ്നേഹിക്കുന്നു. Your hatred cannot change my love. I love you. I will love you till the end. നിന്റെ വിദ്വേഷം, നിന്റെ വെറുപ്പ് എന്റെ സ്നേഹത്തെ മാറ്റുവാൻ കഴിയുകയില്ല. ഞാൻ ഇനിയും നിന്നെ സ്നേഹിക്കും. ഞാൻ ഇനിയും നിന്നെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. When the Holy Spirit came into you, I came into you also. പരിശുദ്ധാത്മാവ് നിന്റെ ഉള്ളിലേക്ക് വന്നപ്പോൾ ഞാൻ അത്രേ വാസ്തവമായി നിന്റെ ഉള്ളിലേക്ക് വന്നത്. Within a few seconds we are all going to get a new anointing. ചില നിമിഷങ്ങൾക്കുള്ളിൽ നമുക്കെല്ലാവർക്കും ഒരു പുതിയ അഭിഷേകം ലഭിക്കാൻ പോകുന്നു. When that anointing comes, ആ അഭിഷേകം വന്നു ചേരുമ്പോൾ, remember Jesus is also inside you. യേശു നിങ്ങളിൽ തന്നെ ഉണ്ട് എന്ന് നിങ്ങൾ പൂർണ്ണമായി ഓർത്തുകൊള്ളുക. That power in the blood of Jesus is going to come out of you. യേശുവിന്റെ രക്തത്തിലുള്ള ശക്തിയാകുന്നു നിന്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്നതെന്ന് മനസ്സിലാക്കുക. The power in the death of Jesus is going to come out of you. യേശുവിന്റെ മരണത്തിൽ ഒരു ശക്തി ഉണ്ടായിരുന്നു, അത് നിന്റെ ശരീരത്തിൽ വെളിപ്പെടുവാൻ ഇടയായി തീരും. Suppose there are 700 of us here who have received the Holy Spirit. ഇപ്പോൾ ഒരുപക്ഷേ ഇവിടെ കൂടി വന്നിരിക്കുന്നവൽ 700 പേർ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു എന്നിരിക്കട്ടെ. Jesus said, when the Holy Spirit comes into you, out of his belly shall flow rivers of living water. യേശു പ്രകാരം പറയുവാനിടയായി തീർന്നു, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിൽ വരുമ്പോൾ ജീവജലത്തിന്റെ നദി അവരുടെ ഉള്ളിൽ നിന്ന് പുറപ്പെടുവാൻ ഇടയായി തീരും. There was a time in our lives when the waters of hatred came out of us. ഒരു സമയത്ത് നമ്മുടെ ഉള്ളിൽ നിന്ന് വിദ്വേഷത്തിന്റെ നദികൾ വിദ്വേഷത്തിന്റെ വെള്ളമാകുന്നു പുറപ്പെട്ട് വന്നത്. But now rivers of living water to create life in others is going to come out of us. എന്നാൽ ഇന്ന് ഇപ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ജീവജലത്തിന്റെ നദി പുറപ്പെടട്ടെ, അത് അനേകർക്ക് ജീവൻ നൽകുന്നതായി തീരട്ടെ. Power in the blood of Jesus. ആകയാൽ യേശുവിന്റെ രക്തത്തിൽ ഒരു ശക്തിയുണ്ട്. Power in the flesh of Jesus. യേശുവിന്റെ മാംസത്തിൽ ഒരു ശക്തിയുണ്ട്. Power in the death of Jesus. യേശുവിന്റെ മരണത്തിൽ ഒരു ശക്തിയുണ്ട്. Power in the name of Jesus. യേശുവിന്റെ നാമത്തിൽ ഒരു ശക്തിയുണ്ട്. In the word of Jesus. യേശുവിന്റെ വചനത്തിൽ ശക്തി അടങ്ങിയിരിക്കുന്നു. Close your eyes, that power is going to come out through you now. യേശ് നിങ്ങൾ ദയവായി കണ്ണുകൾ അടയ്ക്കുക. ഇപ്പോൾ ആ ശക്തി നിങ്ങളിൽ നിന്ന് പ്രവഹിക്കുവാൻ പോകുന്നു. Christ in you, the hope of glory. മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തുവത്രേ നിങ്ങളിൽ ഇരിക്കുന്നത്. Through that power that comes out of you, the whole of Ummannur is going to be touched now. നിങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന ആ ശക്തിയിലൂടെ ഈ മുഴുവൻ ഉമ്മന്നൂർ ദേശവും സ്പർശിക്കപ്പെടട്ടെ. Today we will not see, in a few days it's going to happen. ഒരുപക്ഷേ ഇന്നത് നാം കണ്ടില്ലെങ്കിലും ചുരുക്കം ചില ദിനങ്ങളിൽ ഇനി നമുക്കത് കാണുവാൻ ഇടവരട്ടെ. Let that anointing rise up within you. അഭിഷേകം നമ്മിൽ നിന്ന് പൊങ്ങി ഉയരുവാൻ ഇടവരട്ടെ. Oh, then the blood of Jesus is going to flow out into Kerala. യേശുവിന്റെ രക്തം എന്നത് മുഴുവൻ കേരള ദേശത്തിലേക്കും നിങ്ങളിൽ നിന്ന് പുറപ്പെടട്ടെ. The healing power in the name of Jesus will flow out through you. യേശുവിന്റെ സൗഖ്യമാക്കുന്ന ശക്തി നിങ്ങളിൽ നിന്ന് മുഴുവൻ ദേശത്തിലേക്കും പുറപ്പെടട്ടെ. The power of the love of Jesus will flow out through you. യേശുവിന്റെ സ്നേഹം എന്നത് നിങ്ങളിൽ നിന്ന് ഈ ദേശത്തിലേക്ക് പുറപ്പെടട്ടെ. The power in the word of Jesus. യേശുവിന്റെ വചനത്തിൽ അടങ്ങിയിരിക്കുന്ന ശക്തി is going to heal Kerala. അത് കേരളത്തെ സൗഖ്യമാക്കട്ടെ. ഓരമൗഷ്യം
What is this noise? ഈ കേൾക്കുന്ന ശബ്ദം എന്താകുന്നു? The noise of many waters. ഇത് ഏറിയ വെള്ളങ്ങളുടെ ശബ്ദമാകുന്നു. It is starting from here and it is going to spread throughout this land. അത് നിന്നിൽ നിന്ന് അല്ലെങ്കിൽ ഈ സ്ഥലത്ത് നിന്ന് പുറപ്പെട്ട് ഈ ദേശത്തിലേക്ക് ഒഴുകി ചെല്ലുവാനിട വരട്ടെ. The king of the universe is in this place. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് അധിപതി രാജാവ് ഇവിടെ ഉണ്ട്. King of kings and lord of lords is in this place. രാജാധി രാജാവും കർത്താധി കർത്താവുമായവൻ ഇവിടെ ഉണ്ട്. Not only amongst us but inside us. അവൻ നമ്മുടെ ഇടയിൽ മാത്രമല്ല നമ്മുടെ ഉള്ളിലും ഉണ്ട്. As the sitting god stands up within us, this is the noise that you will hear. ഇരിക്കുന്നതായ ഇങ്ങനെയുള്ള ദൈവം നമ്മിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴാകുന്നു ഇങ്ങനെയുള്ള മഹാശബ്ദം നാം കേൾക്കുന്നത്. We are speaking in tongues that others will not understand. നാം സംസാരിക്കുന്ന അന്യഭാഷ മറ്റുള്ളവർ മനസ്സിലാക്കുകയില്ല. We ourselves will not understand. നമുക്ക് തന്നെ ഒരുപക്ഷെ മനസ്സിലാക്കുവാൻ കഴിയില്ലായിരിക്കാം. Two things are happening. എന്നാൽ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. Mysterious messages are going to God. മർമ്മങ്ങൾ ദൈവത്തോട് സംസാരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. Secondly, from our belly rivers of living water are flowing into the land. രണ്ടാമതായി നമ്മുടെ ഉള്ളിൽ നിന്ന് ജീവജലത്തിന്റെ നദി ഈ ദേശത്തേക്ക് പരന്നൊഴുകുകയാകുന്നു. യേശുവിൻ സ്നേഹത്താൽ എന്നുള്ള പൊങ്ങുമേ യേശുവിൻ സ്നേഹത്താൽ